Narayana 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 Hare Rama Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare Hare गुरु ब्रह्मा गुरु विष्णु गुरु देवो महेश्वरा गुरु साक्षात् परम ब्रह्म तस्मै श्री गुरवे नमः अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः मानादीतगुणाकरा सुमनस्सामग्रे सरश्रीपदि ध्यानावस्थितमानसप्रदिनद प्रज्ञप्रकृष्टाशया नानाशास्त्रविशारदा प्रणिपदल्भक्तव्रजैरावृत ज्ञानानन्दयदीश्वरो विजयते सौजन्यरत्नाकर मूकं करोति वाजालं भङ्गं लङ्घयते गिरिं कृपातमहं वन्दे राधाकृष्णं परं गुरुं वागीशाद्या सुमनसां सर्वार्थानामुपक्रमे यन्नत्वा कृतकृत्या स्युस्तं नमामि गजाननम् दोर्भिर्युक्ता च दुर्भिस्फटिकमणिमयी अक्षमालां ददाना हस्तेनैकेन पद्मं स्थितमपि जशुकं पुस्तकं चापरेणा भासां कुन्देन्दुशङ्खस्फटिकमणिनिभा भासमाना समाना सामेवाग्देवदेयं निवसतु वदने सर्वदा सुप्रसन्ना शिवं शिवकरं शान्तं शिवात्मानं शिवोत्तमं शिवमार्गप्रणेतारं प्रणतोऽस्मि सदाशिवं सर्वमङ्गलमङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणि नमोऽस्तुते पीताम्बरं करविराजितशङ्खचक्रकौमोदकी सरसिजं करुणासमुद्रम् राधा सहायमधिसुन्दरमन्दहासं वातालयेशमनिशं हृदि भावयामि कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रयविनाशाय श्रीकृष्णाय वयं नमः ॐ जन्माद्यस्येदोऽन्वयादितरदच्चर्त्वीष्वभिज्ञस्त्वराट्टेने ब्रह्महृदाय आदिकवये मुह्यन्ति यत्तुरय तेजोपारिमृदाम्यथा विनिमयो यत्रत्र सर्गो मृषा धाम्ना स्वेन सदा निरस्तकुहकं सत्यं परं धीमहि धर्मप्रोज्जितकैटवोत्र परमो निर्मत्सराणां सदां वेद्यं वास्तवमत्र वस्तु शिवदं तापत्रयोन्मूलनं श्रीमद्भागवते महामुनिकृते किं वा परैरीश्वरः सद्यो हृद्यपरुध्यते त्रहृदिभिषणाय निगमकल्पतरोर्गलितं फलं शुकमुगादमृतद्रवसंयुधं पिबत भागवतं रसमालयं मुहुरहो रसिका
भुवि भावुगाहम् नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयत् यं प्रव्रजन्तमनुपेतमपेतकृत्यं दुर्वायनो विरहकादर आजुहावा पुत्रेति तन्मयदयादरवो विनेदुस्तं सर्वभूतहृदयं मुनिमानदोऽस्मि यस्वानुभावमखिलश्रुतिसारमेकमध्यात्मदीपमदिदीर्षदान्तमोन्धम् संसारिणां करुणयाः पुराणगुह्यन्तं व्याससूनुमुपयामि गुरुं मुनीनां मोघं करोति वाचालं भङ्गुं लङ्घयते गिरिं विकृपादमहं वन्दे परमानन्दमाधवम् यं ब्रह्मा वरुणेन्द्ररुद्रमरुदस्तुन्यन्ति दिव्यैस्तवैर्वेदैः साङ्गपदक्रमोपनिषदैर्गायन्ति यं सामगाः ध्यानावस्थितदद्गतेन मनसा पश्यन्ति यं योगिनो यस्यान्तन्नपि दुःसुरासुरगणा देवाय तस्मै नमः कोमलं पूजयन् वेणुं श्यामलोऽयं कुमारकः वेदवेद्यं परं ब्रह्म भासतां पुरतो मम भूतैर्महद्भिजयिमापुरो विभुं निर्माय चेदे यदमोक्ष पुरुष भुङ्क्ते गुणान् षोडश षोडशात्मकः स्वलं कृषिष्ठ भगवान् भजांसि मे ओं नमो भगवते वासुदेवाय श्री गुरुवायूरप्प शरणं हर हर नमः पार्वतीपते हर हर महादेव सर्वत्र गोविंद नाम संकीर्तनं गोविंद गोविंद श्रीकृष्णाय नमो नमः സജ്ജനങ്ങൾക്കെല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മളൊക്കെ പൂർവജന്മ കർമ്മഫലമായിട്ട് എടുത്ത് അതിൻ്റെ ആ പൂർവജന്മ കർമ്മഫലം അനുഭവിക്കാനായിട്ട് എടുത്ത ഈ ശരീരം മായയിൽ നിന്നുണ്ടായതാണ്. മായ എന്ന് വെച്ചാൽ മൂന്ന് ഗുണങ്ങളുടെ ചേർച്ചയാണ്. അപ്പൊ ഈ ശരീരത്തെ സംബന്ധിച്ച് നോക്കുകയാണ് വെച്ചാൽ ഈ മൂന്ന് ഗുണങ്ങൾ എപ്പോഴും ഈ ശരീരത്തിലും ശരീരത്തോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ത്രിഗുണ ബന്ധം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ ശരീരവും ശരീരം കൊണ്ട് അനുഭവിക്കുന്ന ഈ ലോകത്തിലെ അനുഭവങ്ങളും ഒക്കെ ഉപേക്ഷിക്കണം. കുറച്ച് കഴിയുമ്പോൾ ത്രിഗുണാതീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തണം. വാസ്തവത്തിൽ നമ്മുടെ സ്വരൂപം എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാൽ, അത് ത്രിഗുണങ്ങളുടെ ചേർച്ച കൊണ്ടുണ്ടായിട്ടുള്ള ഈ ശരീരമല്ല, ശരീരത്തിലൊക്കെ അന്തര്യാമിയായിട്ട് ഇരുന്ന് ശരീര ഇന്ദ്രിയ മനോബുദ്ധികളെ തൻ്റെ സാന്നിധ്യത്താൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ആ ശരീരത്തിൻ്റെ കർമ്മവാസനകളെ, ജീവന്റെ കർമ്മവാസനകളെ അനുഭവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷാൽ സച്ചിദാനന്ദമാണ് നമ്മുടെയൊക്കെ സ്വരൂപം. അപ്പോ ആ നിർഗുണ നിരാകാരമായിട്ടുള്ള ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മസ്വരൂപമാണ് നമ്മുടെ എന്ന് മനസ്സിലാക്കണമെങ്കിൽ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള രജോ ഗുണ തമോ ഗുണവാസനകളാണ്. ആ രജോ ഗുണ തമോ ഗുണവാസനകളെ നമ്മള് ഇല്ലാണ്ടാക്കണം, നശിപ്പിക്കണം എന്നാണ്. കാരണം ഈ രജോ ഗുണം നമ്മളെ ദുഃഖിപ്പിക്കും, തമോ ഗുണം നമ്മളെ നശിപ്പിക്കുന്നാണ് ശാസ്ത്രം പറയുക. അപ്പൊ ഈ രണ്ട് ഗുണങ്ങളിൽ നിന്നും അതീതമായിട്ട് സത്വഗുണത്തെ വളർത്താൻ ശ്രമിക്കണം എന്നാണ്. അത് ശുദ്ധ സത്വമായിട്ട് തീരണം. സാധാരണ സത്വഗുണം നമ്മുടെ ഉള്ളിൽ വരുമ്പോഴും അത് മലിന സത്വമായിട്ടാണ് കാണുക. കാരണം ആ സത്വഗുണം വളർത്തുന്ന സമയത്ത് അതിന്റെ പിന്നിൽ വേറെന്തെങ്കിലും ഒക്കെ ലോകപദാർത്ഥങ്ങളോടുള്ള കാംക്ഷ ഉണ്ടാവും. അപ്പൊ അതില്ലാതെ ശുദ്ധ സത്വം, ആ മനസ്സ് പൂർണ്ണമായിട്ട് ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ വിട്ട് ആ ഈശ്വരനില് പൂർണ്ണമായിട്ട് ലയിക്കുക, ആ സമയത്ത് മനസ്സ് അത്യന്തം ശുദ്ധമായിട്ട് തീരുന്ന ഒരു ഭാവം വരും. അവിടെയുണ്ട് ഒരാഗ്രഹം ഈശ്വരനെ അറിയണം, അല്ലെങ്കിൽ ഭഗവാനെ എനിക്ക് എന്നിൽ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ കഴിയണം എന്നൊരാഗ്രഹമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ ഭഗവാനെ പൂർണ്ണമായിട്ട് നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ആഗ്രഹം ഇല്ല, പിന്നെ ആ സച്ചിദാനന്ദം മാത്രമാണ് അവിടെ, മറ്റ് അനുഭവങ്ങളൊന്നുമില്ല. അങ്ങനെ നമുക്ക് ആ നിർഗുണഭാവത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ നമ്മള് ആ മനസ്സില് എപ്പോഴും സത്വഗുണം വളർത്താനുള്ള ഭാവങ്ങളാണ് ശീലിക്കേണ്ടത് എന്നാണ്. അപ്പൊ ആ സത്വഗുണ സമ്പന്നമായിട്ടുള്ള മനസ്സിലെ ഭഗവാനെ നമുക്ക് ധ്യാനിക്കാനും, കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രുതിഗീതിയെ കുറിച്ച് പറഞ്ഞപ്പോ അവസാനത്തിൽ പറഞ്ഞത് ധ്യായേ തജസ്രം ഹരി,
ഭഗവാനെ ധ്യാനിക്കാനാ പറഞ്ഞത്. അപ്പൊ സത്വഗുണ സമ്പൂർണമായിട്ടുള്ള മനസ്സിലെ ഭഗവാനെ ധ്യാനിച്ചാൽ ഭഗവത് സ്വരൂപം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുന്നു. രജഗുണവും തമോ ഗുണവും ഉള്ളിടത്തോളം കാലം നമ്മുടെ ഉള്ളിൽ നമുക്ക് ഈശ്വരനെ പൂർണ്ണമായിട്ട് കാണാനോ അനുഭവിക്കാനോ അറിയാനോ പറ്റില്ല. അപ്പൊ സത്വഗുണത്തെ വളർത്തിക്കൊണ്ട് മനസ്സിനെ എപ്പോഴും സത്വഗുണ സമ്പൂർണമാക്കിയിട്ട് വെക്കണം. അവിടെയാണ് ഈശ്വരന്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുക. ഉണ്ട് എങ്കിലും നമുക്ക് അനുഭവം ഇല്ല. അനുഭവം വരണമെങ്കിൽ മനസ്സ് സത്വഗുണം പ്രധാനമായിട്ട് തീരണം. ആ സത്വഗുണം പ്രധാനമായിട്ടുള്ള മനസ്സിൽ മനസ്സുകൊണ്ട് മാത്രമേ നമുക്ക് ഈശ്വരനെ ധ്യാനത്തിലൂടെ അനുഭവിച്ചിട്ട് മനസ്സിലെ വാസനകളെ മുഴുവൻ നശിപ്പിച്ചിട്ട് ആ ഈശ്വരനുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ പറ്റുള്ളൂ എന്ന് കാണിച്ചു തരികയാണ് ശ്രുതിഗീതിയിലൂടെ. അപ്പൊ അതില് ആ 28 ശ്ലോകങ്ങളാണ് ശ്രുതിഗീതിയിലുള്ളത്. ഈ ശ്രുതിഗീത ഈ ശ്രുതിഗീതിയുടെ വ്യാഖ്യാനാണ് ഏകാദശ സ്കന്ധം എന്നാണ് മഹാത്മാക്കൾ പറയുക. 28 ശ്ലോകങ്ങളാണ് ശ്രുതിഗീതിയില്. ഉദ്ധവൻ ഭഗവാനോട് ചോദിക്കുന്നതും 28 ചോദ്യങ്ങളാണ്. അതാണ് ഏകാദശത്തില്. 31 അധ്യായങ്ങളാണ് ഏകാദശത്തില്. അതിൽ ആദ്യത്തെ അധ്യായം യാദവന്മാർക്ക് കിട്ടുന്ന ശാപ ബ്രാഹ്മണ ശാപത്തെ കുറിച്ച് പറയുക. അത് കഴിഞ്ഞ് ഒടുവിലെ രണ്ട് അധ്യായങ്ങൾ 30-31 ആ യാദവന്മാരുടെ നാശത്തെ കുറിച്ചും ഭഗവാന്റെ സ്വധാമഗമനത്തെ കുറിച്ചുമാണ് വർണ്ണിക്കുക. അപ്പൊ ആ 31 നിന്ന് ഈ 3 അധ്യായങ്ങളെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നുള്ളത് 28 അധ്യായങ്ങളാണ്. അപ്പൊ ഈ 28 അധ്യായങ്ങളിലൂടെ 28 ശ്ലോകങ്ങളുടെ മറുപടിയാണ്. അതായത് ഓരോ ശ്ലോകത്തിന്റെയും വിസ്തരിച്ച വ്യാഖ്യാനാണ്. അതായത് 28 ശ്ലോകങ്ങള്. അപ്പോ ആ 28 ശ്ലോകങ്ങളുടെ വ്യാഖ്യാനമായിട്ടാണ് ഈ 28 അധ്യായങ്ങളെ പറയുന്നത് എന്നാണ് മഹാത്മാക്കൾ പറയുക. അപ്പൊ ഇപ്പോ നമ്മള് മനസ്സിനെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ ഉറപ്പിച്ച് മനസ്സിനെ സത്വഗുണം പ്രധാനമാക്കി തീർത്ത് മനസ്സ് ഭഗവാനിൽ ഉറയ്ക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സ്വരൂപമാണ് ആത്മാവ്, ആത്മസ്വരൂപികളാണ് നമ്മളൊക്കെ എന്ന് ബോധിക്കാൻ കഴിയും. അതോടുകൂടെ ജീവന് ആ ദുഃഖം എന്ന ഭാവം തന്നെ ഇല്ലാണ്ടാകും. അതാണ് ശ്രുതിഗീതിയിലൂടെ ആ വേദങ്ങള് എങ്ങനെയാണ് വേദത്തിൽ വിധിച്ചതായിട്ടുള്ള കർമ്മം നമ്മൾ നിഷ്കാമമായിട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ മനസ്സ് ശുദ്ധമായിട്ട് തീരും. മനസ്സിൽ നിന്ന് ആ രജോ ഗുണ തമോ ഗുണവാസനകൾ നശിക്കും. അങ്ങനെ മനസ്സ് ഭക്തി കൊണ്ട് സത്വഗുണ സമ്പൂർണമായിട്ട് തീരും. ആ സത്വഗുണ പ്രധാനമായിട്ടുള്ള മനസ്സില് ഭഗവാനെ ധ്യാനിക്കുക. ഭഗവാനെ ധ്യാനിക്കുന്നതോട് കൂടിയിട്ടോ ധ്യാനിക്കുന്ന ആള് ധ്യാനിക്കപ്പെടുന്ന വസ്തുവായിട്ട് മാറി. അത് ജീവൻ ആത്മഭാവത്തെ പ്രാപിച്ച് ഒന്നാകുന്ന കാണിച്ചു തരികയാണ്. അതിനാണ് വേദത്തിൽ വിധിച്ച കർമ്മങ്ങളൊക്കെ. പിന്നെ എന്തിനാ വേദത്തിൽ വിധിച്ച കർമ്മങ്ങൾ ചെയ്യുന്നത്? ഇനി കർമ്മം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ കർമ്മവാസന നശിച്ച പിന്നെ കർമ്മത്തിന്റെ ആവശ്യമില്ല അവിടെ. അപ്പൊ ആ നിലയ്ക്ക് ആ ജീവന്മാരെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ആ വേദത്തില് ഈ കർമ്മങ്ങളും മറ്റുമൊക്കെ വിധിച്ചിരിക്കുന്നത് എന്ന് കാണിച്ചു തരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സത്വഗുണത്തെ വളർത്തേണ്ടതായിട്ടുള്ള അനിവാര്യതയെ കുറിച്ച് അല്ലെങ്കിൽ ആവശ്യകതയെ കുറിച്ച് ആ സത്വഗുണത്തിന്റെ പ്രഭാവത്തെ കുറിച്ച് വർണ്ണിക്കാനാണ് ഇനി മൃഗാസുരന്റെ ചരിത്രവും അടുത്ത അധ്യായത്തില്, അതായത് 88 അധ്യായത്തിൽ മൃഗാസുരന്റെ ചരിത്രവും 89 അധ്യായത്തിന്റെ ആദ്യത്തില് ഭൃഗുമഹർഷിയുടെ പരീക്ഷയെ കുറിച്ചും പറയുന്നത് ഈ രണ്ടും സത്വഗുണത്തെ വർദ്ധിപ്പിക്കേണ്ട കാര്യത്തിന്റെ പ്രസക്തിയെ കുറിച്ച് കാണിക്കാനാണ്. അതിലിവിടെ ശ്രീപരീക്ഷത്ത് ചോദിക്കുകയാണ്, ദേവാസുര മനുഷ്യേഷു ഏ ഭജന്റെ ശിവം ശിവം പ്രായസ്തേ ധനിനോ ഭോജ നതു ലക്ഷ്മിയാ പതിം ഹരിം. ശിവൻ മഹാതപസ്യാണ്. ഈ ദേവന്മാരെ, അസുരന്മാരെ, മനുഷ്യന്മാരെ, ഇവരില് ചിലര് സുഖഭോഗങ്ങളൊക്കെ ഉപേക്ഷിച്ചിരിക്കുന്ന ശിവനെ ഭജിക്കുകയാണ്. അവര് ആ ശിവനെ ഭജിക്കുന്ന ശിവഭജനം ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്താ? അവര് പ്രായേണ ധനികന്മാരും സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കുന്നവരുമായിട്ട് തീരുന്നു. എന്നാൽ സർവ ഐശ്വര്യങ്ങളുടെയും അധിവാസ സ്ഥാനമായിരിക്കുന്ന ഭഗവാൻ ഹരിയെ ആരാധിക്കുന്നവര്, കൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവര് അപ്രകാരം ധനികന്മാരായിട്ടോ സുഖികളായിട്ടോ കാണപ്പെടുന്നില്ല. ശിവൻ വലിയ തപസ്യയാണ്. അതുപോലെ ജടാ പുലിത്തോല് സർപ്പഭൂഷണം ചുടല ഭസ്മം ഇതൊക്കെ ധരിച്ചവനാണ്. അങ്ങനെ മംഗള വസ്തുക്കളെയൊക്കെ ഉപേക്ഷിച്ചാളാ.
അപ്രകാരമുള്ള ശിവനെ ഭജിക്കുന്ന ആളുകള് ധനികന്മാരായിട്ട് കാണപ്പെടുന്നു. ലക്ഷ്മി വല്ലഭനായിട്ടുള്ള വിഷ്ണുവിനെ ഭജിക്കുന്ന ആളുകള് ധനമില്ലാത്തവരായിട്ടും കാണപ്പെടുന്നു. അതിനെന്താണ് കാരണം എന്നാണ് പരീക്ഷിത് ശുഖമഹർഷിയോട് ചോദിക്കുന്നത്. ഏതത് വേദിതുമിച്ഛാമ സന്ദേഹോത്ര മഹാൻഖിന വിരുദ്ധശീലയോ പ്രഭോർ വിരുദ്ധ ഭജതാംഗതി. ഇങ്ങനെ ഇവരന്യന്യം വിരുദ്ധങ്ങളായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയവര്, എന്നാൽ ഇവരെ ഭജിക്കുന്നവർക്ക് പരസ്പര വിരുദ്ധമായിട്ടുള്ള, അതായത് ലക്ഷ്മീപതിയായിട്ടുള്ള ഹരിയെ ഭജിക്കുന്നവർക്ക് ധന ഐശ്വര്യങ്ങളും ഭോഗരഹിതനായിട്ടുള്ള ശിവനെ ഭജിക്കുന്നവർക്ക് ദാരിദ്ര്യ ദുഃഖവുമാണ് ശരിക്കും സംഭവിക്കേണ്ടത്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പൊ കാണുന്നത്. അതെന്താണ് അതിന് കാരണം? അതറിയാനായിട്ട് ജിജ്ഞാസയുണ്ട് എന്നാണ് ശ്രീ ശുഖ മഹർഷിയോട് പരീക്ഷിച്ചത്. അപ്പൊ അതിന് ശുഖ മഹർഷി ഉത്തരം പറയുകയാണ്. ശിവശക്തിയുദ്ധച്ചൽ ത്രിലിംഗോ ഗുണസംവൃത വൈകാരിക തൈജസച്ച താമസത്യേത്യഹം ധൃത. അതായത് എപ്പോഴും മായിയാകുന്ന ശക്തിയോടുകൂടിയിരിക്കുന്ന ശിവൻ മൂന്ന് ഗുണങ്ങളോട് കൂടിയവനാണ്. അപ്പൊ ആ ഗുണങ്ങളാൽ ചുറ്റപ്പെട്ടവനാണ്. സത്വം, രജസ് തമസ് എന്നിവയാണ് മൂന്ന് ഗുണങ്ങൾ. ഇവയിൽ അധിവസിക്കുന്ന അഹങ്കാരം, വൈകാരികം, തൈജസം തുടങ്ങിയിട്ടുള്ള ഭേദം അനുസരിച്ച് ശിവന് മൂന്ന് ഭാവങ്ങൾ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. അതായത് ശിവന്റെ വിഭൂതികള്, ശിവൻ തന്നെ ഈ വിഭൂതികൾ നിമിത്തം മൂന്നായിട്ടിരിക്കുകയാണെന്നാണ്. അതുകൊണ്ട് ശിവനെ ഭജിക്കുന്നവർക്ക് ഗുണഭേദം അനുസരിച്ചിട്ട് അനുഭവവും ലഭിക്കുന്നു എന്നാണ്. അതായത് മായാശക്തിയോട് കൂടി ചേർന്നിരിക്കുന്ന ആളാണ് ശിവൻ. സത്വം, രജസ്, തമസ് ഈ മൂന്ന് ഗുണങ്ങളോട് കൂടിയവനാണ്. അതുകൊണ്ട് സഗുണ ബ്രഹ്മമാണ് എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. ഈ ഐശ്വര്യം മുതലായ ഗുണങ്ങളൊക്കെ രജോ ഗുണ തമോ ഗുണ വികാരങ്ങളാണ്. അപ്പൊ ശിവഭജനം ചെയ്യുന്ന ആളുകൾക്ക് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാവും. ഭഗവാൻ ശ്രീഹരി നിർഗുണ ബ്രഹ്മസ്വരൂപനാണ്. അതായത് നിർഗുണ സ്വരൂപനാണ്, അതായത് മൂന്ന് ഗുണങ്ങൾക്കും അതീതനാണെന്നർത്ഥം. രജസ്തമോ ഗുണങ്ങളുടെ സ്പർശം പോലും ഇല്ലാത്ത ശുദ്ധ സത്വഗുണത്തിലൂടെ പ്രകടഭാവത്തെ പ്രാപിച്ച ആളാണ് വിഷ്ണു ഭഗവാൻ. അതുകൊണ്ട് വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നവര് സത്വഗുണ പ്രധാനികളായിട്ട് ക്രമേണ ഗുണാതീതരായി ജീവൻ മുക്തരായിട്ട് ഭവിക്കുന്നു. ഈ ജ്ഞാനത്തിനും ജീവൻ മുക്തിക്കും ധനം മുതലായിട്ടുള്ളവ തടസ്സമാണ്. അതുകൊണ്ടാണ് വിഷ്ണുവിനെ ഭജിക്കുന്നവർക്ക് സമ്പത്തില്ലാതിരിക്കാൻ കാരണം. ഇതാണ് ഇവിടെ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത് ശുഖ മഹർഷി. അതായത് തഥോ വികാരാഭവാൻ ഷോഡശാമീഷുഗഞ്ജന ഉപധാവൻ വിഭൂതീനാം സർവാസാം അശ്നുതേ ഗതി. ഇതിൽ നിന്നൊരു 16 വികാരങ്ങൾ ഉണ്ടായി എന്നാണ്. അവയിൽ ഓരോന്നിനെ ഭജിക്കുന്നവർക്ക് അതനുസരിച്ച് സകല വിഭൂതികളുടെയും ഫലം ലഭിക്കുകയാണ്. അതായത് ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് ഈ 16 വികാരങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് തമോ ഗുണമായ അഹങ്കാരത്തിൽ നിന്നുണ്ടായതാണ് ശിവൻ. അഹങ്കാരത്തിന് 16 വികാരങ്ങൾ ഉണ്ടാകുന്നു. സ്വാത്വിക അഹങ്കാരത്തിൽ നിന്ന് മനസ്സ്, രാജസ അഹങ്കാരത്തിൽ നിന്ന് 10 ഇന്ദ്രിയങ്ങള്, താമസ അഹങ്കാരത്തിൽ നിന്ന് 5 ഭൂതങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളിൽ അധിവസിക്കുന്ന ദേവന്മാരും വിഭിന്നന്മാരാണ്. അതായത് ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവന്മാര്, അഗ്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, ബ്രഹ്മാവ്, ഈ 10 പേര് ഓരോ ഇന്ദ്രിയങ്ങളിലും വസിക്കണം. ഇവരിൽ ആരെ ഭജിക്കുന്നുവോ അവർക്ക് ആ ദേവന് എന്ത് ഫലം കൊടുക്കാൻ കഴിവുണ്ടോ അത് ലഭിക്കുന്നതാണ്. അങ്ങനെയാണ് യജ്ഞങ്ങളിലൂടെയൊക്കെ നമ്മൾ ഓരോ ദേവനെ ഉപാസിക്കുന്നത്. ഉപാസിച്ചു കഴിഞ്ഞ് ആ ദേവന്റെ കഴിവ്, ആ അനുഗ്രഹമായിട്ട് നമുക്ക് കിട്ടും. ഹരി അണച്ചാലോ ഹരിർഹി നിർഗുണ സാക്ഷാൽ പുരുഷ പ്രകൃതി വരാം. വിഷ്ണു ഗുണാതീതനം പ്രകൃതിയിൽ നിന്ന് വേറിട്ടിരിക്കുന്നവനുമാണ്, സാക്ഷാൽ പരമപുരുഷനാണ്. എല്ലാറ്റിനും സാക്ഷിയായിട്ട് എല്ലാറ്റിന്റെയും സമീപത്തിരുന്ന് എല്ലാം കാണുന്നവനായിട്ട് വർത്തിക്കുന്ന ആളാണ്. ആ വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നവര് ക്രമേണ ഗുണാതീതന്മാരായിട്ട് തീരും. അശ്വമേധയാഗം കഴിഞ്ഞ് ആ അശ്വമേധയാഗം അവസാനിച്ചപ്പോ പരീക്ഷിത്തെ അങ്ങയുടെ പിതാമഹനായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനിൽ നിന്ന് ധർമ്മങ്ങളെ പറ്റി കേൾക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ഭഗവാനെ സമീപിച്ചു. എന്നിട്ട് അച്യുതനോട് ഇതേ ചോദ്യം ചോദിക്കുകയാണ്. മനുഷ്യർക്ക് മോക്ഷം നൽകാൻ വേണ്ടിയിട്ട് യദുകുലത്തിൽ അവതരിച്ചവനും പ്രഭുവുമായിട്ടുള്ള ആ ഭഗവാൻ വളരെ പ്രീതിയോട് കൂടിയിട്ട് കേൾക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന
ധർമ്മപുത്രനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു എന്നാണ്. എന്താ മറുപടി പറഞ്ഞത്? യസ്യാഹം അനുഗൃഹാമി ഹരിഷ്യ തദ്ധനം ശനേ തദോധനം ത്യജന്ത്യസ്യ സ്വജനാ ദുഃഖ ദുഃഖിതം. അതായത് വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കാൻ തുടങ്ങിയാൽ, ഇവിടെ ഭഗവാൻ തന്നെ പറയുകയാണ്, ഞാൻ ഏതൊരാളെ അനുഗ്രഹിക്കാൻ തുടങ്ങണോ ആ ഞാൻ അനുഗ്രഹിക്കാൻ ഇച്ഛിക്കുന്നവരുടെ ധനത്തെ സാവധാനത്തിൽ നശിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പൊ ധനം ഒക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ധനഹീനനായിട്ട് വളരെ ദുഃഖിതനായിട്ട് തീരും ആ ആള്. കയ്യിലെ ധനം മുഴുവൻ പോയി കഴിഞ്ഞാൽ പിന്നെ ആ നമ്മളെ ചിത്തഭ്രമം ബാധിച്ച പോലെയൊക്കെയാ തോന്നുക. അപ്പൊ അങ്ങനെ എന്താ നമ്മൾ ഡെസ്പറേറ്റ് ആയി എന്നൊക്കെ പറയും അല്ലേ ഇവിടെ സാധാരണ ഭാഷയിൽ. അപ്പൊ ഇവിടെ അങ്ങനെ ആ ദുഃഖി വളരെ ദുഃഖിതനായിട്ട് തീരുന്ന അവനെ ധനമില്ലാത്ത ആളുകളെ ബന്ധുക്കളും സ്വജനങ്ങളും ഒക്കെ ഉപേക്ഷിക്കും. അപ്പൊ ധനഹീനനായിട്ടുള്ള അവനെ എല്ലാവരും ഉപേക്ഷിക്കുകയാണ്, സ്വന്തം ബന്ധുക്കളൊക്കെ ഉപേക്ഷിക്കും. അവ വീണ്ടും ധനത്തിന് വേണ്ടി പരിശ്രമിക്കുകയൊക്കെ ചെയ്യും. ആ പരിശ്രമത്തിൽ ഉണ്ടാവുന്ന ധനത്തെയും ഭഗവാൻ നശിപ്പിക്കും. ഈ ധനനാശം മൂലം ദുഃഖിതനാകുന്ന അവൻ വീണ്ടും ധനം സമ്പാദിക്കാൻ പരിശ്രമിച്ചു തുടങ്ങുമ്പോ ഞാൻ ഇവിടെ ഭഗവാൻ പറയുന്നു, ഞാൻ അതിനെയും നിഷ്ഫലമാക്കി തീർക്കും. അപ്പോഴോ അവന് ആ ധനത്തിലുള്ള ആഗ്രഹം ഉപേക്ഷിച്ച് ശരിക്കും അവിടെ വെച്ച് അവന് വൈരാഗ്യം ഉണ്ടാവും, നിർവേദം ഉണ്ടാകുന്നതാണ്. നിർവേദം എന്ന് വെച്ച് വൈരാഗ്യം. എന്റെ ഭക്തന്മാരുമായിട്ട് ആ വൈരാഗ്യം വന്നു കഴിഞ്ഞാലോ പിന്നെ ധനത്തിനോടുള്ള ആസക്തി ഇല്ല. പതുക്കെ പതുക്കെ അവൻ എന്റെ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ ആ ഭക്തന്മാരുമായിട്ട് സംഗമം ഉണ്ടാകുമ്പോ ഞാൻ അവനെ അനുഗ്രഹിച്ച് പരമാർത്ഥ ബോധം നൽകുന്നാണ് പറയുന്നത്. അതായത് എല്ലാവരും ധനമൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സ്വന്തക്കാരൊക്കെ ഉപേക്ഷിച്ച് എല്ലാവരും കൈയൊഴിഞ്ഞു കഴിഞ്ഞാല് തികച്ചും ഒറ്റപ്പെട്ടവനും ദുഃഖിതനുമായിട്ട് തീരും അവൻ. അപ്പൊ ഏതെങ്കിലും ഒരു മഹാത്മാവിനെ ആശ്രയിക്കും. സത്സംഗം കൊണ്ട് അത്യന്തം സൂക്ഷ്മവും അതുപോലെ തന്നെ ജ്ഞാനസ്വരൂപവും ശാശ്വതവും അനന്തവുമായിട്ടുള്ള ബ്രഹ്മത്തെ അറിഞ്ഞ് പ്രാപിച്ച് കൃതാർത്ഥനാവാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഭക്തന്മാരുടെ ധനത്തെയൊക്കെ നശിപ്പിക്കുന്നത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. മോക്ഷപ്രാപ്തിയെ ആഗ്രഹിക്കുന്നവര് വളരെ വളരെ ദുർലഭമാണ്. ധനത്തെ ആഗ്രഹിക്കുന്ന ആളുകളെ ഇഷ്ടം പോലെ ഉണ്ടാവും, സുലഭമാണ്. അതാണ് അധികം ആളുകളും എന്റെ പേര് സന്തോഷിക്കുന്ന ബ്രഹ്മാവിനെയും ശിവനെയും ഒക്കെ ഭജിക്കുന്നത്. അങ്ങനെ അവരെയൊക്കെ ഭജിച്ച് വരം കിട്ടിക്കഴിഞ്ഞാലോ അഹങ്കാരം അഹങ്കാരമുള്ളവരായിട്ട് തീർന്ന് ഗർഭിഷ്ഠന്മാരായിട്ട് അവര് പലപ്പോഴും തങ്ങൾക്ക് വരം തന്ന ദേവനെ തന്നെ വിസ്മരിക്കുകയും അവരെ അവമാനിക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടെ ആ ശരിക്ക് അതായത് ബ്രഹ്മാവിനെയും ശങ്കരഭഗവാനെയും ഭജിക്കുന്ന ആളുകള് ഈ ശങ്കരഭഗവാനും ബ്രഹ്മാവിനും ഒക്കെ ഭജിച്ച ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഫലങ്ങളെ കൊടുക്കാനുള്ള കഴിവ് കൊടുക്കുന്നത് ഭഗവാനാ. അവിടെ നിന്നാണ് ആ ഭഗവാനിൽ നിന്നാണ് സകല ശക്തിയും സകലരിലേക്കും വ്യാപിച്ചിരിക്കുന്നത്. അപ്പോ അതിനെ സമർത്ഥിക്കാനായിട്ട് ഞാനൊരു കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് മൃഗാസുരന്റെ ചരിത്രം പറയുന്നത്. ഇനി ആ മൃഗാസുരന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ക്ഷിപ്രപ്രസാദിയായിട്ട് ശങ്കര ഭഗവാനെ ഭജിച്ച് ആണ് ഈ എളുപ്പം പ്രസാദിക്കുന്ന ദേവൻ ആരാണെന്നാണ് ആ മൃഗാസുരന്റെ ഭാവം. എപ്പോഴും നമ്മൾ ഈ കുറുക്ക് വഴിയിലൂടെ എന്തെങ്കിലുമൊക്കെ നേടാൻ ശ്രമിച്ചാൽ അത് അതുപോലെ തന്നെ നശിക്കുകയും ചെയ്യും, നമ്മളെ ദുഃഖം കൂടുതൽ കൂടുതൽ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുക. അപ്പൊ ന്യായമായിട്ടുള്ള മാർഗത്തിലൂടെ വേണം നമ്മൾ എന്തും ആർജിക്കാൻ നേടാൻ. അത് ഏതു അതെ അല്ലേ? ആ സമ്പത്തടക്കം അന്യായേന ആർജിതം വിത്തം അന്യായേന നശ്യതി എന്നാണ് പറയുന്നത്. അപ്പോ ആ ആ ഭാവമാണ് ഇവിടെ കാണിക്കുന്നത്. അവിടെ ആ മൃഗാസുരന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. ശകുനിയുടെ പുത്രനായിട്ട് മൃഗോ നാമാസുരപുത്ര ശകുനേപഥി നാരദം ദൃഷ്ടു ആശുദോഷം പപ്രച്ച ദേവേഷു തൃഷു ദുർമതി. ശകുനിയുടെ മകനും ദുർബുദ്ധിയുമായിട്ട് മൃഗാസുരൻ ഒരിക്കല് നാരദ മഹർഷിയെ കണ്ടു. ശ്രീനാരദനെ കണ്ടപ്പോഴ് മൂന്ന് ദേവന്മാരിൽ വെച്ച് ഏറ്റവും വേഗം പ്രസാദിക്കുന്ന ദേവൻ ആരാണ്? എങ്ങനെ ഈ ഏറ്റവും വേഗം പ്രസാദിക്കുന്ന ദേവനെ ചോദിച്ചത്? ഏറ്റവും വേഗം പ്രസാദിക്കുന്ന ദേവനെ പ്രീതിപ്പെടുത്തിയിട്ട് അത്രയും പെട്ടെന്ന് അനുഗ്രഹങ്ങള് അതുപോലെ തന്നെ ഐശ്വര്യങ്ങളും ഒക്കെ നേടണം എന്ന് വിചാരിച്ചിട്ടാണ്. നോക്കൂ, നമ്മളിപ്പോ എന്ത് ഈ ലോകത്തിൽ ആർജിക്കണമെങ്കിലും ഭൗതിക സമ്പത്തായിക്കോട്ടെ ആത്മീയമായിട്ടുള്ള ഉയർച്ചയായിക്കോട്ടെ
നല്ലം പരിശ്രമിച്ചാൽ തന്നെ കിട്ടുള്ളൂ എന്നാണ്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, എന്ത് ഈശ്വരനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ദയവ് ലോകത്തിന്റെ സമ്പത്തും ഐശ്വര്യങ്ങളൊക്കെ ധാരാളം ഉണ്ടാക്കാം. പക്ഷെ അത് ഈശ്വരനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പറയാനൊക്കെ എളുപ്പമാവാം, നാമം ജപിച്ചാൽ മതി, അതുപോലെ തന്നെ ഭഗവാനെ ധ്യാനിച്ചാൽ മതി എന്നൊക്കെ. പക്ഷേ ഈ നാമജപത്തിൽ ശ്രദ്ധയും വിശ്വാസവും വരണമെങ്കിൽ പൂർവ്വജന്മ സുഹൃത്തും ഉണ്ടാവണം. ധ്യാനിക്കുന്ന സമയത്ത് ധ്യാനത്തിലൂടെ ഭഗവാനെ ഓർമ്മ വരണമെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ അനുഭവിക്കണമെങ്കിൽ പൂർവ്വജന്മ സുഹൃത്തം തന്നെ വേണം. ആ മനസ്സ് അത്ര അത്യന്തം ശുദ്ധമായി തീരണം. നമുക്ക് ഈശ്വരനെ കുറിച്ച് ധ്യാനിക്കണം എന്ന് വിചാരിച്ചാൽ ആ ഈശ്വരഭാവമൊന്നും പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ വരില്ല. ഇങ്ങനെ അനുഭവം ഉണ്ട്. ഞാനും എന്റെ ഗുരുനാഥനും ഒക്കെ ആയിട്ട് ബാംഗ്ലൂരിൽ സപ്താഹം നടത്തിക്കൊണ്ടിരിക്കുമ്പോ അവിടെ വളരെ ഒരു ടീച്ചറാണ് ഇവിടെ, അതായത് കേരളത്തിലുള്ള ഒരു നല്ലൊരു തറവാട്ടിലെ അമ്മയാണ്. അവര് എച്ചമായിട്ട് റിട്ടയർ ചെയ്തവരാ, മകളുടെ കൂടെ ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. അപ്പൊ സപ്താഹത്തിന് അവിടെ വന്ന് കേൾക്കാൻ വരും, നല്ല വിശ്വാസവും ഭക്തിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പൊ അവര് മുറിയിൽ കാണാൻ വന്നിട്ട് ചോദിച്ചു, അതെ എനിക്ക് ഈ ഉറക്കം ശരിയായിട്ട് കിട്ടണേയില്ല, ഞാൻ കുറെ നാമം ജപിച്ചു നോക്കും, അതുപോലെ തന്നെ കുറച്ച് വായിക്കുകയൊക്കെ ചെയ്യും, എന്നിട്ട് എനിക്ക് ഉറക്കം ശരിയാവുള്ള രാത്രി ഉറക്കേ ഇല്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് വലിയ പേടിയായി, ഇനി വല്ല അസുഖങ്ങളൊക്കെ വന്നിട്ട് കുട്ടികളെ ബുദ്ധിമുട്ടിക്കുക എന്നാ പേടി എന്നാണ്. അപ്പോ ചോദിച്ചു, അല്ല ഈ വിശ്വസിക്കുന്ന ദേവന്മാരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം? അപ്പൊ പറഞ്ഞു ശ്രീകൃഷ്ണനെയാണ്. എന്നാ ഒരു കാര്യം ചെയ്യ, എന്നാ അമ്മ വീട്ടിൽ ചെന്നിട്ട് അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാൻ നേരത്ത് കിടക്കയിൽ ഇരുന്നു കൊണ്ട് ആ ശ്രീകൃഷ്ണനെ ഒന്ന് നന്നായിട്ട് മനസ്സുകൊണ്ട് ധ്യാനിക്കുക. മനസ്സിൽ പൂർണ്ണമായിട്ട് ആ രൂപം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മയുടെ ആ പരിഭ്രമവും ക്ലേശവും ഒക്കെ നശിക്കും, അമ്മയ്ക്ക് ഉറക്കം വരുമെന്ന് പറഞ്ഞയച്ചു. ടൈമ പോയി. എന്തായാലും ഞാൻ ധ്യാനിച്ച് കൃഷ്ണനെ മനസ്സിൽ കണ്ടിട്ടേ ഉള്ളൂ എന്നുള്ള ആ വാശിയിലാണ് പറഞ്ഞിട്ട് അവിടെ നിന്ന് റൂമിന്ന് പോയത്. ആ പോയിട്ട് പിറ്റേന്ന് രാവിലെ അവിടെ 6 മണിക്ക് സഹസ്രനാമം ജപിക്കാൻ ഇരിക്കുന്നതിന് മുമ്പ് 5:30 ആകുമ്പോഴേക്കും ആ സപ്താഹ ഹാളിലേക്ക് വന്നു. ഞങ്ങള് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഒരു 5:50 55 ആകുന്ന സമയത്താണ് സ്റ്റേജിന്റെ അടുത്തേക്ക് പോണത്. അപ്പോ നേരിൽ വന്നു, വന്നിട്ട് പറഞ്ഞു വളരെ ചിരിച്ചുകൊണ്ടാ വരുന്നത്, ഞാൻ ഉറങ്ങിയിട്ടോ എന്നും പറഞ്ഞിട്ട് വളരെ സന്തോഷത്തോടു കൂടിയില്ല. അവ ചോദിച്ചു, ഇന്നലെ പറഞ്ഞത് ചെയ്തു? ചെയ്തു. എന്തോ എന്താ ഉണ്ടായി? അല്ല, അവിടുന്ന് പറഞ്ഞതുപോലെ കൃഷ്ണനെ കിടക്കിയിൽ കയറി ഇരുന്നിട്ട് കൃഷ്ണനെ മനസ്സിൽ നന്നായിട്ട് ധ്യാനിക്കാനായിക്കൊണ്ടിരുന്നു. ഇരുന്നപ്പോ കൃഷ്ണനെ മാത്രം കണ്ടില്ല. കൃഷ്ണനെ ധ്യാനിക്കാൻ തുടങ്ങിയതോടുകൂടെ പണ്ട് മുമ്പൊക്കെ ഇരിക്കുന്ന സമയത്ത് വേറെന്തെങ്കിലുമൊക്കെ ചിന്തകൾ വരും മനസ്സില്, കൃഷ്ണനെ കാണാറില്ല. ഇന്ന് കൃഷ്ണനെ കാണണം എന്നുള്ള ഭാവത്തിൽ മനസ്സ് ആ ഉറപ്പോട് കൂടിയിട്ട് അവിടെ ഇരുന്നതോടുകൂടെ എനിക്ക് കൃഷ്ണനെ കാണാൻ പറ്റിയില്ല, പെട്ടെന്ന് ഉറക്കമാണ് വന്നത് എന്നാണ്. അപ്പൊ സമാധാനമായി, കൃഷ്ണനെ കണ്ടില്ലെങ്കിൽ ഉറക്കം കിട്ടിയില്ലോ. ഇതാണ് ഈ മനസ്സിന്റെ സ്വഭാവം, ഒന്നുകിൽ ഉറക്കം അല്ലെങ്കിൽ ചിന്ത. ഈശ്വരനെ കിട്ടില്ല പെട്ടെന്ന്. അപ്പൊ ഇവിടെ അങ്ങനെയാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ എളുപ്പത്തില് ആ ഈശ്വരനെ ഭജിക്കണം, ആ ഈശ്വരനിൽ നിന്ന് വേണ്ടതൊക്കെ കിട്ടണം എന്നുള്ള ഭാവത്തിലാണ് എളുപ്പം പ്രസാദിക്കുന്ന ദേവനാര് എന്ന് ചോദിച്ചിട്ട് നാരദന്റെ മുമ്പിൽ ചെന്നത് ഈ മൃഗാസുരൻ. അപ്പോഴാണ് ശ്രീനാരദ മഹർഷി പറഞ്ഞു, ആ ഗിരിശനായിട്ടുള്ള സാഹദേവം ഗിരിശം ഉപാധാവാസിദ്ധ്യസിപ്പാഭ്യം ഗുണദോഷാഭ്യം ആശു ദുഃഖ്യതി കുപ്യതി. ഗിരിശനായിട്ടുള്ള ശിവനെ നന്നായിട്ട് ഭജിക്കുക. ആ ശിവനെ സേവിച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ നിനക്ക് സകല സിദ്ധികളും ലഭിക്കും. കുറച്ച് കാര്യങ്ങളെ കൊണ്ട് തന്നെ അതായത് സന്തോഷിക്കുന്ന ആളാണ്. ക്ഷിപ്ര പ്രസാദിയാണ്, അതുപോലെ ക്ഷിപ്ര കോപിയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടപ്പോ എന്നാൽ എളുപ്പം സന്തോഷിക്കുന്നതായിട്ടുള്ള ദേവനായ ശിവനെ സന്തോഷിപ്പിക്കണം. അത് എളുപ്പം കോപിക്കുന്നുള്ള പറഞ്ഞ കാര്യമൊക്കെ അയാൾ മറന്നു. അങ്ങനെ എന്നാ ശിവനെ ഭരിക്കാം എന്ന് പറഞ്ഞ് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് ഈ മൃഗാസുരൻ കേദാരത്തിൽ ചെന്നു എന്നാണ്. കാരണം ഇവിടെ ദശാസ്യ ഭാണയോ തുഷ്ട തുർവതോ സ്തുവതോർ വന്ദിനോരിവ ഐശ്വര്യമതിലം തത്വ തഥ ആപസു സങ്കടം. തുതിക്കുന്ന ആളുകളോട് ആ നല്ല കാരുണ്യമുള്ള ആളാണ് പരമേശ്വരൻ,
കാരുണ്യം കൊണ്ട് അപകടം ഉണ്ടായിട്ടുണ്ട് അല്ലേ? അതായത് രാവണനോട് ഭഗവാൻ കാരുണ്യം കാണിച്ചു, ബാണനോടും ഭഗവാൻ സന്തോഷിച്ചിട്ടുണ്ട്. അവർക്ക് അസാമാന്യമായിട്ടുള്ള ഐശ്വര്യമൊക്കെ നൽകിയത് കൊണ്ട് ഏറ്റവും ദുഃഖവും പ്രാപിച്ച ആളാണ് ശങ്കര ഭഗവാൻ. രാവണനോട് ശിവന് പ്രേമം ഉണ്ടായിരുന്നത് കൊണ്ട് അയാള് കൈലാസത്തെ എടുത്ത് അമ്മാനുമാടി എന്നൊക്കെയാണ് കഥ. അതുപോലെ തന്നെ ബാണനോട് പ്രസാദിച്ചതിന്റെ അടിസ്ഥാനത്തിലോ ബാണന്റെ കൊട്ടാരത്തിന്റെ കാവൽക്കാരനായിട്ട് കഴിയേണ്ടി വന്നു ശങ്കര ഭഗവാന്. അപ്പൊ ഈ നാരദന്റെ ഉപദേശം കേട്ട് മൃഗാസുരൻ കേദാരത്തിൽ ചെന്ന് അവിടെ തപസ് തുടങ്ങി അഗ്നിയൊക്കെ ജ്വലിപ്പിച്ചിട്ട് തന്റെ ശരീരത്തിൽ നിന്ന് മാംസം അറുത്തെടുത്തിട്ട് ഹവിസായിട്ട് ഈ അഗ്നിയിലേക്ക് സമർപ്പിക്കുന്നത് തന്റെ ശരീരത്തിലെ മാംസമാണ്. അങ്ങനെ അഗ്നിമുഖനായിട്ടുള്ള ശിവനെ ആരാധിക്കുക. അങ്ങനെ ആരാധന ഇപ്പോ 6 ദിവസം സ്വന്തം ശരീരത്തിലെ മാംസമൊക്കെ ഹോമിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടും ശിവൻ പ്രത്യക്ഷനായില്ല എന്നാണ്. നോക്കൂ, അന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ശരീരത്തിലെ മാംസം മുറിച്ചെടുത്തിട്ട് അഗ്നിയില് ഹോമിക്കുക. അപ്പൊ ഈ ഇങ്ങനെയൊക്കെ ശരീരത്തെ ക്ലേശിപ്പിച്ചിട്ട് തപസ് ചെയ്തിട്ട് എന്താ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോ മൃഗാസുരന്റെ ചരിത്രം പറയണ മൃഗാസുരൻ ആ ശരീരത്തിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനുള്ള അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തപസ് ചെയ്യുന്നത്. ആ ശരീരത്തിന് എങ്ങനെ വല്ലാണ്ട് ക്ലേശിപ്പിച്ചിട്ടാ അപ്പൊ കാണിക്കുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ വലിയൊരു അഗ്നി കൊണ്ടുമൊക്കെ തയ്യാറാക്കിയിട്ട് സ്വന്തം ദേഹത്തിൽ നിന്ന് മാംസം മുറിച്ച് ഹോമിക്കുകയാണ്. 7 ദിവസമായി ശരീരത്തിലെ മാംസം ഒട്ടുമുക്കാലും തീർന്നു എന്നാ. ഇത്ര ദിവസമായിട്ടും ശങ്കര ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല, അക്ഷമനായി മൃഗാസുരനാണ്. അപ്പൊ ഇന്നൊന്ന് തീരുമാനിച്ചു, എന്തായാലും ശങ്കരനെ തൃപ്തിപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുത്തിയിട്ടേ കാര്യമുള്ളൂ. അതിനൊക്കെ നല്ല ഉറച്ച ദൃഢനിശ്ചയമുണ്ട്. ഈ നിശ്ചയം തന്ന പക്ഷെ അത് നല്ല ഭാവത്തിലാണെങ്കിലല്ലേ അതിന്റെ പ്രയോജനം ശരിക്കും അനുഭവിക്കാൻ പറ്റുള്ളൂ. അത് വിപരീതമായിട്ട് അല്ലെങ്കിൽ വേണ്ടാത്ത ഭാവത്തിലാണെങ്കിൽ അത് നമ്മളെ തന്നെ നശിപ്പിക്കുകയും ചെയ്യുക, നമ്മുടെ ആ ദൃഢനിശ്ചയമൊക്കെ. ഇവിടെ 7 ദിവസമായിട്ടും ശങ്കരനെ കാണാനില്ല. അപ്പൊ എന്നാ ഇനി തലയുണ്ടല്ലോ, ഈ തല തന്നെ മുറിച്ചെടുത്തിട്ട് അഗ്നിയിലിട്ടിട്ട് ഇട്ടാലും വേണ്ടില്ല, ശങ്കരനെ പ്രത്യക്ഷപ്പെടുത്തണം എന്ന നിശ്ചയത്തോടു കൂടിയിട്ട് തന്റെ മുടിക്കെട്ടോടു കൂടി അങ്ങനെ ഒരു കൈകൊണ്ട് പിടിച്ച് മറ്റേ കൈകൊണ്ട് വാളെടുത്തിട്ട് വെട്ടാനൊരുങ്ങുകയാണ്. ആ വെട്ടാനൊരുങ്ങിയ സമയത്ത് ഇപ്പൊ എന്താ സതതാ മഹാകാരുണ്യോനാൽ ഉപസ്കൃതാകൃതി. ആ സമയത്ത് മഹാകാരുണികനായിട്ടുള്ള ശങ്കര ഭഗവാൻ ആ അഗ്നിയിൽ നിന്ന് തന്നെ പുറപ്പെട്ടു വരികയാണ്. അഗ്നി പോലെ ജ്വലിച്ചു കൊണ്ട് നിൽക്കുക ഭഗവാൻ. ഇപ്പൊ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുന്നതായിട്ട് ഒരുവനെ തടയാൻ ശ്രമിക്കുന്ന സാധാരണക്കാരനെ പോലെ ഈ അസുരന്റെ അടുത്ത് ചെന്ന് അവന്റെ കൈകളിൽ പിടിച്ച് അരുത് എന്നും പറഞ്ഞ് തടുക്കുകയാണ്. ശങ്കര ഭഗവാന്റെ കരസ്പർശം ഉണ്ടായതോടുകൂടിയിട്ട് ഇപ്പോ അസുരന്റെ ശരീരത്തിലെ മാംസമൊക്കെ പണ്ടത്തെ പോലെ വന്ന് നിറഞ്ഞു. ആ ശരീരത്തിലെ വ്രണങ്ങളൊക്കെ ഉണങ്ങി ശരിക്കും പ്രകാശിക്കുന്ന ശരീരത്തോട് കൂടിയവനായിട്ട് തീർന്നു. അപ്പൊ ശങ്കര ഭഗവാൻ പറഞ്ഞു, നീ ഈ തപസ് ചെയ്തതൊക്കെ മതി എന്നാണ്. തമാഹ ചാങ്കാലമലം വൃണീഷുമേ യഥാഭികാമം വിതരാമി ദേവരം. അതായത് നീ എന്നിൽ നിന്ന് എന്ത് വരാണ് ആഗ്രഹിക്കുന്നത് അത് വരിച്ചോളൂ, എന്ത് വരം ചോദിച്ചാലും നിനക്ക് ഞാനത് നൽകാം, കാരണം എന്റെ തപസ്സില് ഞാൻ അത്ര സന്തുഷ്ടനാണ്. ഇങ്ങനെ സ്വന്തം ശരീരത്തെ ഇത്രത്തോളം ക്ലേശിപ്പിച്ചിട്ട് ആരും തപസ് ചെയ്യുക പതിവൊന്നുമില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല, അതുകൊണ്ട് ഇനി കഷ്ടപ്പെടണ്ട. ആ നോക്കൂ, ഇങ്ങനെയൊന്നും എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തപസ്സൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം തന്നെ മതി. പ്രിയേയ തോയേന നൃഡാ പ്രപദ്യതാ മഹോദയാത്മാ വൃഷമധ്യതേ വൃഥ. എന്റെ ഭക്തന്മാര് തരുന്ന ഒരു തുള്ളി വെള്ളം അണച്ചാലും അത് സ്വീകരിച്ചുകൊണ്ട് ഞാൻ സന്തോഷിക്കും അല്ലേ. പരമേശ്വരനെ സംബന്ധിച്ച് അധികം തൊന്നും വേണ്ട. ഒരു കൂവളത്തിന്റെ ഇല എടുത്ത് കൂവള തിള എടുത്തിട്ട് ഭഗവാന്റെ പാദത്തിൽ ഓം നമശിവായ എന്ന് പറഞ്ഞ് സമർപ്പിച്ച് ഒരു തുള്ളി വെള്ളം കൊണ്ട് അഭിഷേകം നടത്തിയ മതി. അപ്പൊ ആ ഒരു തുള്ളി വെള്ളം ഭക്തന്മാര് തരുന്നത് എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്, ഇങ്ങനെ അവരോട് ഞാൻ സന്തോഷിക്കും. അപ്പൊ ഈ വിധത്തിൽ ശരീരത്തെ ക്ലേശിപ്പിക്കേണ്ടതില്ല എന്നാണ് ഭഗവാൻ അവനോട് പറയുന്നത്. അപ്പൊ ഇനി എന്താണ് വരം വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താ അവൻ ചോദിച്ചത്? അവന് ആ ഈ പരമേശ്വരൻ ചോദിക്കുന്നത് കേട്ടിട്ട് പരമേശ്വരനോട് പറയാണ്, ദേവം സ്വപ്രേ പാപിയാൻ
പരം ഭൂത ഭയാവഹം യസ്യ യസ്യ കരം ശേഷ്ണി ദാസ്യേ സമ്രിയതാമിതി. ഞാൻ ആരുടെയെങ്കിലും ശിരസിൽ കൈവച്ചാല് അവൻ അപ്പൊ തന്നെ മരിക്കണം. നോക്കൂ ഒരു ചിന്ത, ഇത്രയും ആ അതായത് സ്വാർത്ഥന്മാരാവാൻ പാടില്ലല്ലോ. ഇപ്പൊ സകല ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള ഒരു ഭാവത്തിലാണ് ഇപ്പൊ ഈ വരം ചോദിക്കുന്നത്. എല്ലാ പ്രാണികൾക്കും ഭയത്തെ ജനിപ്പിക്കുന്ന വരത്തെ മഹാഭാവിയായിട്ടുള്ള അവൻ ആവശ്യപ്പെടുകയാണ്. ഇത് കേട്ടതോടുകൂടെ തച്ഛ്രുത്വ ഭഗവാൻ രുദ്രോ ദുർമന ഇവ ഭാരത ഓമിതി പ്രഹസന്തസ്മൈ ദദേഹേരമൃതം യഥാ. നമുക്ക് ഇത്രയും കാലം തപസ് ചെയ്തിട്ട് ആറേഴ് ദിവസം ഇങ്ങനെയൊക്കെ തപസ് ചെയ്തിട്ട് അവന്റെ മനസ്സ് ആ ഈ നിലയിലാണ് പോണത്, ആ മനസ്സിലെ ഭാവങ്ങള്. ഇത് മറ്റുള്ളവർക്ക് ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാ തോന്നാതിരുന്നത്? അവന്റെ ഉള്ളിലുള്ള ആ രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും വ്യാപ്തിയാണ്. മനസ്സ് സത്വഗുണം പ്രധാനമായി തീരണ്ടേ, ഇതല്ല ഉള്ളത് എന്നാണ്. ആ തമോ ഗുണവും രജോ ഗുണവും നിറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വരം ചോദിക്കുന്നത്. ഏതായാലും ഭഗവാൻ വിചാരിച്ചു ഇങ്ങനെയുള്ള വരവൊക്കെ നേടിയിട്ട് ഇയാൾ ലോകത്തെ തന്നെ ഉപദ്രവിക്കൂലോ, ഇനിയിപ്പൊ തരാം എന്ന് അങ്ങോട്ട് കയറി പറഞ്ഞതാണ്, ഇനി കൊടുക്കില്ല എന്ന് പറയാനും വയ്യ. ഏതായാലും ആ പരമേശ്വരൻ തന്നിരിക്കണമെന്നും പറഞ്ഞ് ആ വരം കൊടുക്കുക. അപ്പൊ അവനൊരു തോന്നല് വന്നു. എന്താ തോന്നല് വന്നത്? അവന് കുറച്ച് ഐശ്വര്യങ്ങളൊക്കെ ധാരാളം ഉണ്ടാവണം. ഈ ഐശ്വര്യത്തിന്റെയൊക്കെ അധിഷ്ഠാനമായിട്ടിരിക്കുന്നത് പാർവതി ദേവിയാണ്. ഈ പാർവതിയെ തന്റെ കൂടെ കൊണ്ട് പാർവതിയെ തനിക്ക് സ്വന്തമാക്കണം. ഈ പാർവതിയെ വിട്ട് ഈ പരമേശ്വരൻ എപ്പോഴും നിൽക്കാറില്ല അല്ലെ, അർദ്ധനാരീശ്വരൻ എന്നൊക്കെ പറയില്ലേ നമ്മള്. അപ്പോ ഈ പരമേശ്വരനെ ഇല്ലാണ്ടാക്കിയാൽ പാർവതിയെ തനിക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ് അവന് തോന്നിയ ബുദ്ധി. എന്നാലോചിച്ച് നോക്കൂ, അങ്ങനെ അവൻ എന്താ ചെയ്തത്? ഇത്യുക്ത സ്വസുരോ നൂനം ഗൗരീഹരണലാലസ. ആ പാർവതിയെ അപഹരിക്കണം എന്നുള്ള ഭാവത്തിലാണ് അവൻ ഈ വരം ചോദിച്ചത് പരമേശ്വരനോട്. പരമേശ്വരൻ ഈ വരം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് അവൻ പരമേശ്വരന്റെ നേരെ തന്നെ കയ്യിൽ നീട്ടി പുറപ്പെട്ടു എന്നാണ്. ശങ്കര ഭഗവാൻ ഉണ്ടോ പ്രയാസം? അതായത് ഈ കാണുന്ന സൃഷ്ടിച്ചതായിട്ടുള്ള പ്രപഞ്ചത്തെ സംഹാര സമയത്ത് തന്റെ ആ മൂന്നാമത്തെ തൃക്കണ്ണിൽ നിന്ന് വരുന്ന ഒരു അഗ്നി സ്ഫുലിംഗം കൊണ്ട് ഈ കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ ഭസ്മമാക്കാനുള്ള കഴിവുള്ള ആളാണ്. അങ്ങനെയുള്ള ഭഗവാൻ വിചാരിച്ചാൽ ആ അസുരനെ നിഗ്രഹിക്കുക എന്നുള്ളത് എളുപ്പം നടക്കും. പക്ഷെ ഭഗവാൻ എന്താ വിചാരിച്ചത്? താൻ തന്നെ അനുഗ്രഹിച്ച ഭക്തനെ താൻ തന്നെ നിഗ്രഹിക്കുന്നത് ശരിയല്ലല്ലോ എന്നാണ് ഭഗവാൻ വിചാരിച്ചത്. കാരണം ഇനിയിപ്പോ ഇവ വീണ്ടും ഇങ്ങനെ ഒരു അധപ്പതനത്തിൽ ചെന്ന് അടുത്ത ജന്മത്തിലെങ്കിലും പെടാണ്ടിരിക്കണം. അതിനെന്ത് വേണം? അവന്റെ ഉള്ളിൽ നിന്ന് തമോ ഗുണവും രജോ ഗുണവും പൂർണ്ണമായിട്ട് നീങ്ങണം. അതിന് ശരിക്ക് വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടേ പറ്റുള്ളൂ എന്ന്. കാരണം വിഷ്ണു ഭഗവാൻ ശുദ്ധ സത്വ സ്വരൂപനാണല്ലോ. അപ്പൊ എന്താ ചെയ്യുന്നത് പരമേശ്വരൻ? അവിടുന്ന് പേടിച്ചവനെ പോലെ അഭിനയിച്ച് ഓടി എന്നാണ്. പിന്നാലെ കയ്യിൽ നീട്ടിയിട്ട് മൃഗാസുരന് ഓടുകയാണ്. പല ദിക്കിലും പോണുണ്ട്, ശരിയാകണില്ല. പിന്നെ എന്താ ചെയ്തത്? നേരെ വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ്. കാരണം ഇവിടെ ശിവനുണ്ടായിരിക്കുന്ന ഭയത്തിന് പ്രതിവിധി കാണാൻ ബ്രഹ്മാദി ദേവന്മാർക്കോ അതുപോലെ ആ മറ്റുള്ളവർക്കോ ഒന്നും കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവരൊക്കെ മിണ്ടാതിരിക്കുന്നത് എന്നാണ്. അവ മറ്റുള്ളവരാരും തന്നെ രക്ഷിക്കാൻ വരണില്ല എന്ന് ശങ്കര ഭഗവാൻ മനസ്സിലായപ്പോ അജാനന്ദ പ്രതിവിധിയും തൂഷ്ണീമാസം സുരേശ്വരാഹ തഥോ വൈകുണ്ഠമകമൽ ഭാസ്വരൻ തമസപ്പരം. അപ്പൊ ഇവിടെ ശിവനുണ്ടായ ഈ ഭയത്തിന് പ്രതിവിധി കാണാൻ ബ്രഹ്മാദി ദേവന്മാർക്കൊന്നും കഴിഞ്ഞില്ല. അപ്പൊ അവര് മുണ്ടാണിരുന്നു. ആ സമയത്ത് ശങ്കര ഭഗവാൻ എന്താ ചെയ്തത്? നേരെ അന്ധകാരമൊന്നും ഇല്ലാത്ത എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റുള്ളവരൊന്നും പറ്റില്ല എന്ന് കണ്ടപ്പോൾ വൈകുണ്ഠത്തിന്റെ സ്വഭാവം ഇവിടെ ആ എത്ര നാരായണ സാക്ഷാന്യാസിന പരമാഗതി ശാന്താനാം നെത്തദണ്ഡാനാം യഥോ നാവർത്തതേകത. പരമശാന്തന്മാരും ഉപേക്ഷിക്കപ്പെട്ട ആ ദണ്ഡത്തോടു കൂടിയവരുമായിട്ടുള്ള സന്യാസികളുടെ പരമഗതിസ്ഥാനമായിട്ടുള്ള സാക്ഷാൽ നാരായണൻ എവിടെയാണോ കുടികൊള്ളുന്നത് അവിടെ എത്തിച്ചേർന്ന ജീവൻ പിന്നെ ഭൂമിയിലേക്ക് മടങ്ങിപ്പോവുകയോ സംസാരത്തെ പ്രാപിക്കുകയോ ചെയ്യില്ല. ഇപ്പൊ വൈകുണ്ഠത്തിലെത്തിയ ജീവന് പിന്നെ സംസാര ബന്ധമില്ല. അപ്പൊ ആ വൈകുണ്ഠത്തിലേക്കാണ് പോണത് എന്നാണ്. വൈകുണ്ഠത്തിലെത്തി വിഷ്ണു ഭഗവാനാണെങ്കിൽ
ശിവനെ അവിടെ ഇരുത്തിയ ശേഷം അതിതേജസ്വി ആയിട്ടുള്ള ഒരു ബ്രഹ്മചാരിയുടെ വേഷം സ്വീകരിച്ചു എന്നാണ്. വടുഗോ യോഗമായ യോഗമായ പ്രഭാവം കൊണ്ട് ഒരു ബ്രഹ്മചാരിയുടെ വേഷം സ്വീകരിച്ച് ഓടി വരുന്ന മൃഗാസുരനെ ദൂരത്ത് തന്നെ വന്ന് ഇതിലേൽക്കുകയാണ്. ആ മൃഗാസുരൻ ഓടി വരുന്ന വഴിയുടെ നടുവിൽ വന്നു കണ്ടു കഴിഞ്ഞ അതി തേജസ്വി ആയിട്ടുള്ള ആ ബ്രഹ്മചാരി ബ്രഹ്മചാരിയുടെ ലക്ഷണങ്ങളൊക്കെ ശരിക്കും കാണുന്നുണ്ട്. മേഘലാദിന ദണ്ഡാക്ഷി തേജസാഗ്നി ദിപജ്വലൻ അഭിവാദയാമാസ ജതം കുശപാണിയിൽ വിനീതവൽ. അരയില് മുഞ്ഞപ്പുല്ല് കൊണ്ടുള്ള കയറ്, മാറിലെ കൃഷ്ണമൃഗത്തോല്, കൈകളിൽ വടി, ജപമാല, ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന കാന്തി, അഗ്നിയെ പോലെ ജ്വലിച്ചുകൊണ്ട് കയ്യിൽ ദർഭപുല്ലൊക്കെ ധരിച്ച് വിനയുള്ള ആ ഭാവത്തില് ശരിക്കും മൃഗാസുരനെ അഭിവാദ്യം ചെയ്യുകയാണ്. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, ശാകുനേയ ഭവാൻ വ്യക്തം ശ്രാന്ത കിം ദൂരമാകത ക്ഷണം വിശ്രമ്യത അംബുംസ ആത്മായം സർവകാമതു. ആ ഓടി വരുന്നതായിട്ടുള്ള മൃഗാസുരനെ കണ്ട് മൃഗാസുര അങ്ങ് എതിരപ്പോ ഇങ്ങനെ ഓടിത്തടന്ന് കഷ്ടപ്പെടുന്നത്, ഈ ശരീരം ഉണ്ടല്ലോ അങ്ങ് വളരെ ക്ഷീണിച്ചിരിക്കണു, അത് കാണുമ്പോ തന്നെ അറിയുന്നുണ്ട്, എന്തിനാപ്പ ഇത്ര ദൂരം ഓടി വരുന്നത്, അല്പം വിശ്രമിക്കണം, ഈ ശരീരം സർവ അഭീഷ്ടങ്ങളെയും സാധിച്ചു തരുന്നതാണ്, അതിനെ എങ്ങനെ വെറുതെ ക്ലേശിപ്പിക്കാൻ പാടില്ല. ഇതിന് ശ്രവണായാലം യുഷ്മൾ വ്യവസിതം വിഭോ ഭണ്യത പ്രായശപ്പുംബിതൃതൈ സ്വാർത്ഥാൻ സമീഹതേ. അല്ല, നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നിനക്ക് വിരോധം ഇല്ലെങ്കിൽ എനിക്ക് കേൾക്കാൻ പറ്റുന്നതാണെങ്കിൽ എന്നോട് പറയണം. പ്രായണ ജനങ്ങള് ശരിക്ക് സഹായികളായിട്ടുള്ള പുരുഷന്മാരോട് കൂടിയാണല്ലോ സ്വന്തം കാര്യങ്ങളൊക്കെ സാധിക്കാറ്. അപ്പൊ നമ്മൾ എല്ലാ കാര്യവും നമുക്ക് ഒറ്റയ്ക്ക് സാധിച്ചു എന്ന് വരാൻ പറ്റില്ല. അതിന് മറ്റുള്ളവരുടെ സഹായവും നമുക്ക് ചിലപ്പോൾ ആവശ്യപ്പെടേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നമുക്കും സുഖിക്കാനായിക്കൊണ്ട് പറ്റും. അപ്പോ തന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കാര്യം സാധിക്കാൻ ഞാൻ സഹായിക്കാം എന്നാണ് ഭഗവാന്റെ ഭാവം. എന്നോട് പറയൂ, ഞാനും സഹായിക്കാം അങ്ങേക്ക് വേണ്ട കാര്യത്തിന് എന്നാണ് പറഞ്ഞത്. ഇപ്പോ എന്റെ കഴിവനുസരിച്ച് സഹായിക്കാം എന്ന് പറഞ്ഞ ഭഗവാന്റെ ആ മായയിൽ കുടുങ്ങിയതായിട്ടുള്ള, അല്ലെങ്കിൽ ഭഗവാൻ ശരിക്കും മായ പ്രയോഗിക്കുകയാണ് ഈ മൃഗാസുരന് നേരെ. ഇത് കേട്ടപ്പോ മൃഗാസുരൻ അല്പസമയം വിശ്രമിച്ച് ആ വളരെ ദൂരം ഓടിയതായിട്ടുള്ള ക്ഷീണത്തെയൊക്കെ തീർത്തു എന്നാണ്. അതിനുശേഷം ബ്രഹ്മചാരിയോട് പറഞ്ഞു, ഞാൻ ശിവനെ തപസ് ചെയ്തിട്ട് ഒരു വരം ഒക്കെ മേടിച്ചു. എന്താ വരം മേടിച്ചത്? എന്റെ കൈ ആരുടെ തലയിൽ വെക്കണോ അവൻ ഉടനെ മരിക്കണം എന്നുള്ള വരാണ് ഞാൻ മേടിച്ചത്. അത് ഭരിക്കുമോ എന്ന് പരീക്ഷിക്കുക ഞാൻ ശിവന്റെ തലയിലേക്ക് കൈ നീട്ടിയപ്പോ എന്റെ പരീക്ഷണത്തിന് വഴങ്ങാതെ ആ ശിവൻ ഇവിടെ നിന്ന് ഓടിപ്പോവാണ് ഉണ്ടായത്. ശിവനെ കണ്ടുപിടിച്ച് വരം ഭരിക്കുമോ എന്ന് പരീക്ഷിക്കാനാണ് ഞാനിപ്പോ ഓടുന്നത് എന്നാണ്. ഇത് കേട്ടപ്പോ ബ്രഹ്മചാരിയായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? അല്ല, അങ്ങക്ക് അബദ്ധം പറ്റിയിരിക്കണോട്ടോ എന്നാണ്. എന്താ അത്? ഈ ശിവനെ ഭരിക്കാൻ പറ്റുമോ? ഈ ശിവന് വരത്തിന് വേണ്ടി ഭരിക്കാൻ പറ്റില്ല. എന്താ കാരണം? ശിവന് വരം തരാനുള്ള കഴിവൊന്നുമില്ല. കാരണം എന്താണെന്നാണെങ്കിൽ ദക്ഷന്റെ ശാപുണ്ട്, യജ്ഞഭാഗം കിട്ടാണ്ട് പോട്ടെ എന്നാണ് ദക്ഷൻ ശപിച്ചത് ശിവനെ. അപ്പൊ ഈ യജ്ഞഭാഗം സ്വീകരിക്കാൻ കഴിയാത്ത ദേവന്മാർക്ക്, യജ്ഞഭാഗം സ്വീകരിക്കുമ്പോഴാണ് ദേവന്മാർക്ക് ദേവത്വം ഉണ്ടാവുക. ആവിർഭാഗം സ്വീകരിക്കാൻ കഴിയാത്ത ദേവന്മാർക്ക് എങ്ങനെയാണ് ആ ദേവഭാവം ഉണ്ടാകുക എന്ന് മാത്രമല്ല, അവർക്ക് നിഗ്രഹാനുഗ്രഹ ശക്തി ഒന്നുമില്ല, അവർക്ക് വരം കൊടുക്കാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ശിവന്റെ കാര്യം തന്നെ നോക്കൂ, ദക്ഷന്റെ ശാപം കൊണ്ട് പിന്നെ പ്രേതങ്ങളുടെയും പിശാചുക്കളുടെയും ഒക്കെ നേതൃത്വ സ്ഥാനത്തിൽ അവരുടെ കൂടെ പിശാചവൃത്തിയെ സ്വീകരിച്ച് ശ്മശാനത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് ശിവന്റെ വാക്കുകളൊന്നും ഭരിക്കില്ല. അങ്ങയുടെ ആരാണിപ്പോ ഈ ശിവനെ ഭരിക്കാൻ പറഞ്ഞത് എന്നാണ്. അത് നാരദൻ. ആ നാരദൻ ഇങ്ങനെ ഏഷണി ഉണ്ടാക്കി നടക്കുന്ന ആളാണെന്ന് അങ്ങേക്ക് പണ്ടേ അറിയില്ലേ? ഇനിയിപ്പോ അതേ ആ ശിവനെ ഞാനും അങ്ങയുടെ കൂടെ വന്ന് ശിക്ഷിക്കാൻ നമുക്ക് രണ്ടു പേർക്കും കൂടെ പോയിട്ട്. കാരണം വരം കൊടുക്കാൻ കഴിവില്ലാത്ത ആള് ഞാൻ വലിയ വരദാതാവാണെന്നും പറഞ്ഞിട്ട് ആ ഭരിക്കുന്ന ആളുകൾക്ക് വരം കൊടുക്കുക. ഈ കൊടുത്ത വരം ഭരിക്കില്ലല്ലോ, ഭരിക്കാത്തവരാണ് കൊടുക്കുന്നത്. കാരണം ഈ ഭരിക്കാത്ത വരം ഏതാൾക്ക് വേണമെങ്കിലും കൊടുക്കാം, കാരണം അത് ഭരിക്കില്ല. ഇപ്പൊ ഒരു കാര്യം ചെയ്യുക, ഇനിയിപ്പോ ഈ ശിവൻ തന്ന വരത്തെ പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് ഇങ്ങനെ ഓടുന്നത് എങ്കിൽ ശിവൻ തന്നത് കൊടുത്താ ഭരിക്കാത്ത വരാ, കാരണം അയാൾക്ക് ദേവത്വം ഇല്ല.
അങ്ങനെ ഉള്ള ആൾക്ക് വരം കൊടുക്കാനുള്ള കഴിവൊന്നുമില്ല. അപ്പൊ അങ്ങ് ശരിക്കും അതിൽ പെട്ടത് അങ്ങേ നാരദ മഹർഷി കുടുക്കിയതാണ്. ഒരു കാര്യം ചെയ്തോളൂ, ഇനിയിപ്പോ അത് പരിശോധിക്കാനാണിപ്പോ ആ ശിവനെ അന്വേഷിച്ച് ഓടുന്നത് എങ്കിൽ നമുക്ക് സ്വാധീനമായിട്ടിരിക്കുന്നത് നമ്മുടെ തലയാ. തന്നാ ഭരിക്കാത്ത വരല്ലേ അയാൾ തന്നത്. അപ്പൊ അത് പരിശോധിക്കാൻ ദൂരെയൊന്ന് ഓടിയിട്ട് ശിവന്റെ പിന്നാലെ ഓടിയിട്ട് കഷ്ടപ്പെടണം എന്നൊന്നുമില്ല. ഈ നമ്മുടെ കൈകൊണ്ട് നമ്മുടെ ശിരസിൽ ഒന്ന് വെച്ച് നോക്കിയാൽ മതി, അറിയും അത് ഫലിക്കില്ല, ഒന്ന് നോക്കിക്കൊള്ളൂ എന്നാണ്. എന്നിട്ടോ ഞാനും അങ്ങയുടെ കൂടെ വരാം. ഇതിന് ഈ കൊടുത്ത ഭരിക്കാത്ത വരമൊക്കെ കൊടുത്തിട്ട് ആളുകളെ ആ കബളിപ്പിക്കുകയാണ് ശിവൻ. അതുകൊണ്ട് അങ്ങ് ആ ശിവനെ ശിക്ഷിക്കാം. ഇനി മേലിൽ ഒരിക്കലും ശിവൻ ഈ തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ പാടില്ല. ഇതും കൂടെ കേട്ടപ്പോ മൃഗാസുരന് കൂടുതൽ വിശ്വാസമായി. അപ്പൊ എന്താ ചെയ്തത്? ഭഗവാന്റെ ആ വാക്ക് കേട്ടിട്ട് മായയിൽ മോഹിതനായിട്ടുള്ള മൃഗാസുരൻ സ്വന്തം കൈയെടുത്ത് സ്വന്തം ശിരസിൽ വെച്ചു. ഇതാണ് ഈ കൈയെടുത്ത് തലയിൽ വെക്കുന്നതോട് കൂടിയിട്ട് അവിടെ ആ മൃഗാസുരൻ മരിച്ചു വീഴുകയാണെന്നാണ്. ഇതാണ് ഈ കൈ എന്ന് വെച്ച കർമ്മേന്ദ്രിയാണ്. അതിനെ ശരിക്ക് ആ ബുദ്ധിയില്, അതായത് ചെയ്യുന്ന കർമ്മങ്ങള് ശുദ്ധിയില്ലെങ്കില് എന്ത് പറ്റും? അതുകൊണ്ട് നമുക്ക് സർവനാശമാണ് ഉണ്ടാവുന്നത്. കർമ്മം എപ്പോഴും ശുദ്ധമായിരിക്കണം. കർമ്മത്തിൽ വരുന്ന അശുദ്ധിയാണ് ജീവന് വീണ്ടും വീണ്ടും ജനനത്തിനും മരണത്തിനും കാരണമായിട്ടിരിക്കുന്നത്. ആ ക്ലേശങ്ങൾ എത്ര അനുഭവിക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മളൊക്കെ മനുഷ്യ ശരീരം എടുത്ത് ഭൂമിയിലേക്ക് വന്നു, എന്താ കാരണം? പൂർവജന്മ കർമ്മ ഫലം. കർമ്മശുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു ശരീരം എടുത്ത് വരുമോ എന്ന് ആലോചിച്ച് നോക്കൂ. വരില്ല. അതുകൊണ്ടാണ് ഈ കിട്ടിയ ജന്മം കൊണ്ടെങ്കിലും ആ കർമ്മം ശരിക്കും ശുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. എന്താ ശുദ്ധമായിട്ടുള്ള കർമ്മം? ചിത്തശുദ്ധിക്കായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ യാതൊരു ഫലകാംക്ഷിയും ഇച്ഛിക്കാതെ, ഫലകാംക്ഷിയും ഇല്ലാതെ ഭഗവാൻ സന്തോഷിക്കണേ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ കർമ്മയോഗമായിട്ട് അനുഷ്ഠിക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം കൊണ്ട് നമുക്ക് സുഖം ഉണ്ടാവണം എന്നല്ല, ലോകത്തിന് മുഴുവൻ ക്ഷേമം ഉണ്ടാവണം. അങ്ങനെയാണ് നമ്മുടെ മനസ്സിലെ വാസനകളെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നമുക്ക് ചിത്തശുദ്ധിയെ ആർജിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചിത്തശുദ്ധിക്കായിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത്. ആ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ എന്ത് വേണം? ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി ചെയ്യുക. ആ നമ്മൾ ചെയ്യുന്ന കർമ്മം കൊണ്ട് ആർക്കും ഉപദ്രവം ഉണ്ടാവരുത്, അഥവാ ഉപദ്രവം ഉണ്ടാവുകയാണെങ്കിൽ അത് നമുക്ക് മാത്രം മതി, ലോകത്തിന് മുഴുവൻ അതുകൊണ്ട് ക്ഷേമം ഉണ്ടാവണം. ഇതാണ് ശരിയായിട്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ കൈയെടുത്ത് ശിരസിൽ വെച്ചതോട് കൂടിയിട്ട് തന്റെ കഥ കഴിഞ്ഞത് മൃഗാസുരന്റെ. അപ്പൊ ഇതൊക്കെ നമുക്ക് തരുന്ന ആ ഓരോ വാർണിംഗ് ആണ് ഭാഗവതത്തിന്റെ. ചെയ്യുന്ന കർമ്മങ്ങള് ആ ശരിക്ക് ശുദ്ധമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തോളൂ. അപ്പോ കർമ്മശുദ്ധി ഉണ്ടാവണം നമുക്ക്. അതായത് കർമ്മശുദ്ധി വരുമ്പോ വാക്കിന് ശുദ്ധി, സ്വഭാവത്തിന് ശുദ്ധി, മനസ്സിന് ശുദ്ധി, ഇതൊക്കെ അതിന്റെ കൂടെ വരുന്ന ഘടകങ്ങളാണ്. അപ്പൊ ജീവിതം തന്നെ ധന്യമായിട്ട് തീരും. ഇവിടെ ആ ശുദ്ധി ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഈ അപകടം മുഴുവൻ പറ്റിയത്. ആ സമയത്ത് അന്തരീക്ഷത്തിൽ നിന്ന് ആ പുഷ്പവൃഷ്ടിയൊക്കെ ഉണ്ടായി. ആ ജയശബ്ദങ്ങളും നമശബ്ദങ്ങളും ഒക്കെ ആ ദേവന്മാര് ആ പുറപ്പെടുവിച്ചു എന്നാണ്. ഭാവിയായിട്ടുള്ള മൃഗാസുരൻ ഇങ്ങനെ ഖനിക്കപ്പെട്ടപ്പോ ദേവർഷിമാരും പിതൃഗണങ്ങളും ഗന്ധർവന്മാരും ഒക്കെ പുഷ്പവൃഷ്ടി നടത്തി ശിവൻ സങ്കടത്തിൽ നിന്ന് മോചിക്കപ്പെട്ടു എന്നാണ്. ഭയത്തിൽ നിന്ന് മുഖതനായിട്ടുള്ള ഗിരീശനോട് പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, അല്ലയോ ഭഗവാനെ മഹാദേവ, ഈ പാപി അവന്റെ പാപശക്തി കൊണ്ട് തന്നെ നശിക്കുകയാണ് ഉണ്ടായത്. മഹത്തുക്കളോട് പാപം ചെയ്യുന്ന ആർക്കാണ് പിന്നെ ക്ഷേമം ഉണ്ടാകുക ലോകത്തില്? നോക്കൂ, പരമേശ്വരനാരാ? ലോക ഗുരുവാണ്. ആ ലോകത്തിന്റെ പിതാവാണ് ഗുരു. അച്ഛൻ ഗുരു ഗുരുസ്ഥാനത്തുള്ള ആളാണ്. അതാണ് ആ ലോകത്തിന്റെ മാതാപിതാക്കളാണ് പാർവതി പരമേശ്വരന്മാര്. വാഗാർത്ഥിപ സമ്പൃക്തോ വാഗാർത്ഥ പ്രതിപത്തയെ ജഗത പിതരോ വന്ദേ പാർവതി പരമേശ്വരോ. ഇപ്പൊ ഇവിടെ സംശയം തോന്നാം നമുക്ക്. ഇവിടെ ആ പരമേശ്വരൻ, ആ വിഷ്ണു ഭഗവാനെ, അതായത് പരമേശ്വരനെ ഭജിച്ച് ആ പരമേശ്വരനെ തൃപ്തിപ്പെടുത്തിയ ആൾക്ക് വരം കൊടുത്ത ആ ഭാവത്തിൽ നിന്ന് താൻ തന്നെ നശിക്കുമെന്നായപ്പോ ശങ്കര ഭഗവാനെ രക്ഷിക്കാൻ വിഷ്ണു ഭഗവാൻ വേണ്ടി വന്നു. അപ്പൊ വിഷ്ണു ശങ്കര ഭഗവാൻ കഴിവില്ലാത്ത ആളാണോ? വിഷ്ണു ഭഗവാനാണ് വെച്ചാൽ അതിനെ അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ ആ ശങ്കര ഭഗവാന്റെ അവസ്ഥ എന്താ? എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആളാ.
രാമായണത്തിൽ പറയും എപ്പോഴും രാമനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, വൈഷ്ണവാനാം ശംഭോ എന്നാണ്. നോക്കൂ, നമുക്ക് ഭജിക്കുന്ന ആളുകൾക്ക് ശങ്കരൻ വേറെ കൃഷ്ണ വേറെ എന്നുള്ള ഭേദഭാവനയൊക്കെ ഉള്ളൂ. ആ ഭഗവാന്മാർക്ക് അതൊന്നുമില്ല, അവര് പരസ്പരം അങ്ങും അങ്ങും, അതായത് ശങ്കര ഭഗവാനെ കൃഷ്ണ ഭഗവാൻ ധ്യാനിക്കുന്നു, വിഷ്ണു ഭഗവാനെ ശങ്കര ഭഗവാൻ ധ്യാനിക്കുന്നു, ശങ്കര ഭഗവാൻ വിഷ്ണു ഭഗവാനെ, ഇങ്ങനെ പരസ്പരം എപ്പോഴും അവര് അവരെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. കാരണം അവര് അവരുടെ ഉള്ളില് ഈ ഭേദഭാവനയൊന്നും ഇല്ല. പക്ഷെ ഭേദഭാവനയോടുകൂടി നമ്മൾ ഭജിക്കാൻ തുടങ്ങുമ്പോഴാണ് ആ നമ്മൾ മറ്റുള്ളവരുടെ ഭേദഭാവനയൊക്കെ കാണുന്നത്. അപ്പൊ എപ്പോഴും ആ പലതും ഏകം, അതായത് നാനാത്വത്തിലും ആ ഏകത്വ ഭാവത്തെ കാണണം നമ്മള്. ഇപ്പൊ നമ്മൾ പല ക്ഷേത്രങ്ങളിലും പോകുന്നുണ്ട്, കൃഷ്ണക്ഷേത്രമാവാം, അതായത് ശിവക്ഷേത്രമാവാം, ഭഗവതിയുടെ ആവാം, ആ അയ്യപ്പന്റെ ആവാം, പക്ഷെ അവിടെയൊക്കെ നമ്മള് ഏകമായിട്ടുള്ള അദ്വിതീയമായിട്ടുള്ള ആ പരബ്രഹ്മ സത്യത്തെ, ആ തത്വത്തെയാണ് നമ്മൾ കാണേണ്ടത്. എല്ലാമായിട്ട് വളങ്ങുന്നത് ഏകമായിട്ടുള്ള ആത്മാവാണ്, ആ നിർഗുണ സ്വരൂപമായിട്ടുള്ള ആത്മാവിനെയാണ് നമ്മള് ഇപ്പൊ ഈ ഓരോ മാർഗത്തിലൂടെ ഭജിക്കുന്നത്. അപ്പൊ അവിടെ പോകരുത്, ഇന്ന് മറ്റടത്ത് പോകണം, ഇന്നടത്ത് പോകരുത്, മറ്റടത്ത് പോകണം, ആ ഒരു ചിന്തയൊന്നും വരാൻ പാടില്ല. ഭേദഭാവന ഒരിക്കലും ആ നമുക്ക് ഈ ആരാധനയുടെ ക്രമത്തിൽ വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തി കൊണ്ട് ഒരു ഫലവും കിട്ടില്ല എന്ന് മാത്രമല്ല, ചിലപ്പോ അതുകൊണ്ട് നമുക്ക് അതപ്പതനം ഉണ്ടായി എന്ന് വരാം. അപ്പൊ ഇവിടെ അത് പ്രത്യേകം മനസ്സിലെത്തണം നമ്മൾ ആ ഭജിക്കുന്ന സമയത്ത് എന്നാണ്. ഇവിടെ ഈശ്വരന്മാര് തമ്മിൽ അങ്ങനെ ആ ഭേദഭാവനയൊന്നും ഇല്ല. ഇപ്പൊ ചിലടത്തല്ലേ, ഇപ്പൊ പണ്ടൊക്കെ ശൈവന്മാരും വൈഷ്ണവന്മാരും തമ്മിലുള്ള ആ ഒരു അപകടം ഇവിടെ നമ്മൾ തന്നെ കണ്ടതാണ് കുറച്ചു കാലം മുമ്പ്. ആലോചിച്ച് നോക്കൂ എന്തൊക്കെ കാണിക്കണത്. പക്ഷെ ഈശ്വരന്മാർക്ക് തമ്മിൽ അങ്ങനെ വല്ല ഭേദഭാവനയുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ വന്നത്? നമ്മുടെ മനസ്സിലെ പൂർണ്ണമായിട്ടുള്ള ശുദ്ധി ഇല്ലാത്തത് കൊണ്ട്. മനസ്സ് സത്വഗുണ സമ്പൂർണമായിട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മള് ഈ തരത്തിലുള്ള ഏത് ഭാവം എവിടെയും നമുക്ക് പോവാം, എവിടെയും ആ ഭജിക്കാം. ആ എവിടെ വെച്ച് ഭജിച്ചാലും, ഇപ്പോ എന്റെ അടുത്ത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമുണ്ട്. അപ്പൊ അതില് അവിടെ പിന്നെ ഇവിടുത്തെ ദേവരായിട്ട് നമ്മൾ, അതായത് ആ പണ്ട് ഇവിടുന്ന ഒരു കാരണവര് ഉപാസിച്ചതായിട്ടുള്ള ഒരു വിഷ്ണു ഭഗവാന്റെ രൂപത്തെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത് ശരിക്കൊരു യോഗിയുടെ പ്രതിഷ്ഠയാണ്. ഈ ദത്താത്രേയര് എന്നുള്ള സങ്കല്പമൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഭാവത്തില് ജപമാലയൊക്കെ പൊടിച്ച് ധ്യാനനിഷ്ഠനായിട്ട് വീരാസനത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് അവിടെ. പക്ഷെ അതിന്റെ പരിസരത്തൊരു ടീച്ചർ താമസിക്കുന്നുണ്ട്. അവരൊക്കെ ഈ അമ്പലത്തിലുമായിട്ട് ബന്ധപ്പെട്ട കൂട്ടം ബന്ധപ്പെട്ട തറവാട്ടിലെ അംഗങ്ങളാണ്. അപ്പൊ അവര് കുട്ടിക്കാലം മുതലേ തന്നെ ഈ തേവരുടെ നല്ല ഭക്തിയാണ്. ദിവസം അമ്പലത്തിൽ വന്ന് തൊഴും, അതുപോലെ തന്നെ ആ എവിടേക്ക് പോവുകയാണ് വെച്ചാലും ഇവിടെ വന്ന് തൊഴുത് നമസ്കരിച്ചിട്ടേ പോവുള്ളൂ, അത്ര ഭക്തിയാണ്. അപ്പൊ അവര് പറയാറുണ്ട്, എനിക്ക് ഗുരുവായൂർ ചെന്ന് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ വന്ന് തൊഴാൻ നിൽക്കുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ദേവരെയാണ്. ഞാൻ പറഞ്ഞു അതൊരു കുഴപ്പമില്ല, ഗുരുവായൂരപ്പൻ ആ ദേവരായിട്ട് കണ്ടിട്ട് നമസ്കരിച്ചോളൂ, ഗുരുവായൂരപ്പന് ഒരു അനിഷ്ടം ഉണ്ടാവില്ല. കാരണം ഗുരുവായൂരപ്പനായിട്ടിരിക്കുന്നതും നമ്മുടെ ദേവരായിട്ടിരിക്കുന്നതും ഒരു ശക്തി തന്നെയാണ്. അപ്പൊ അവരിപ്പോഴും അങ്ങനെ തൊഴാറെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ അത്ര നോക്കുമെന്ന് അവരുടെ ആ മനസ്സിന്റെ ശുദ്ധി. ശരിക്കും പറഞ്ഞാൽ അവര് ആ നിലയിലെ വിഗ്രഹാരാധന കൊണ്ട് ഉയർന്നിരിക്കുന്നു. എല്ലാറ്റിലും ഒരേ സത്യത്തെ കാണാൻ കഴിഞ്ഞിരിക്കുന്നു അവർക്ക്. നമുക്ക് അങ്ങനെയല്ല, നമ്മൾ ദേവീക്ഷേത്രത്തിൽ പോയി നമസ്കരിക്കുമ്പോൾ ദേവിയെ വിളിച്ചെന്നെയാ നമസ്കരിക്കുക, അത് വൃക്ഷക്ഷേത്രത്തിൽ നമസ്കരിക്കുമ്പോൾ വിഷ്ണു ഭഗവാനെ വിളിച്ചെന്നെയാ നമസ്കരിക്കുക. പക്ഷെ അവരങ്ങനെയല്ല. അവരിപ്പോ ചോരാനഗരിയിൽ ചെന്നാലും ഗുരുവായൂർ ചെന്നാലും ഈ ദേവരെ കണ്ടുകൊണ്ടാണ് അവിടെ നമസ്കരിക്കാറ്. അങ്ങനെ എന്റെ നാവിൽ അതേ വരുള്ളൂ എന്നാണ്. ആ അപ്പോ അതാണ് ശരിയായിട്ടുള്ള ഭക്തിയും ആ വിശ്വാസവും, അതാണ് ശരിയായിട്ട് വേണ്ടത്. അത് ആ ഒരു നിലയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയണം എന്നാണ്. അപ്പൊ ഇവിടെ ആ ഭഗവാനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ, ഭക്തന്മാരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ തന്നെ അയാൾക്ക് നാശം ഉണ്ടാവും. എന്ന നിലയ്ക്ക് ഭഗവാനോട് അപ്രിയം ചെയ്തു കഴിഞ്ഞാൽ ആൾക്ക് ക്ഷേമം ഉണ്ടാവുമോ എന്നാണ് പറയുന്നത്. അപ്പോ ആ ഭഗവാന്റെ പ്രഭാവം എന്താ? ശരിക്ക് ആ ഈ ചരിത്രം, അതായത് ശങ്കര ഭഗവാനെ ഈ സങ്കടത്തിൽ നിന്ന് മോചിപ്പിച്ചതായിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ മഹാത്മ്യത്തെ ശരിയായിട്ട് കീർത്തിക്കുക കേൾക്കുക ചെയ്തു കഴിഞ്ഞാല് അവൻ സംസാരത്തിൽ നിന്ന് തന്നെ എല്ലാവിധ ശത്രുക്കളിൽ നിന്നും മോചിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടാണ് ആ ചരിത്രത്തെ അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ചു നോക്കി, എന്തിനാണ് ഈ കഥ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്നാണെങ്കിൽ, നമ്മുടെ മനസ്സ് എപ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും മനഃശുദ്ധി ഉണ്ടാവണം.
മനഃശുദ്ധി ഇല്ലാതെ നമ്മൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഈ സ്വാർത്ഥ താല്പര്യം എന്ന് വെച്ചാൽ ഈ രജോ ഗുണത്തിന്റെ ഭാവം കൊണ്ട് വരുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആ ഏത് പ്രവൃത്തി ചെയ്താലും അത് നമ്മളെ ദുഃഖിപ്പിക്കുകയേ ചെയ്യുള്ളൂ. അതിനു പകരം ശരിക്കും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് ക്ഷേമം ഉണ്ടാവട്ടെ, ലോകത്തിന് ക്ഷേമം ഉണ്ടാവട്ടെ എന്ന നിലയിൽ നമ്മളെ മനസ്സിനെ ശരിക്കും ശുദ്ധമാക്കിയിട്ട്, അല്ലെങ്കിൽ മനസ്സിൽ ആ തരത്തെ മനസ്സിന് വിശാലമായിട്ടുള്ള ഭാവത്തോട് കൂടിയിട്ട് നമ്മൾ ഈശ്വരനെ വിളിക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്കും ലോകത്തിനും ക്ഷേമമാണ് ഉണ്ടാവുക. അപ്പൊ മനസ്സ് എപ്പോഴും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഭാവത്തിലെത്തിക്കണം. ഒരിക്കലും മനസ്സിൽ ചുരുങ്ങരുത്, നമ്മള് ആ ചുരുങ്ങരുത്. നമ്മൾ നമ്മുടെ, അതായത് ശരിക്കും നമ്മുടെ ആ രജോ ഗുണം കൊണ്ട് നമ്മുടെ മനസ്സ് നമ്മുടെ സ്വന്തം ഭാവത്തിലേക്ക് ചുരുങ്ങുകയാണ്. ശരിക്കും പറഞ്ഞ ഈ സ്വന്തം ഭാവം എന്നൊക്കെ പറയുമ്പോൾ അത് വേദാന്ത നിയമപ്രകാരം തെറ്റാ. സ്വന്തം ഭാവം എന്ന് വെച്ചാൽ ശരിക്കും ആത്മഭാവമാണ്, അവിടെ എത്തണം. പക്ഷെ അതിന് പകരം നമ്മൾ ശരീരത്തെയാണ് ഈ ആത്മഭാവത്തിൽ കാണുന്നത് ഈ രജോ ഗുണം വരുമ്പോ. അപ്പൊ ശരീരത്തിന്റെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ മറ്റു പ്രവൃത്തികളൊക്കെ ചെയ്യണം. എപ്പോഴും അത് നമ്മളെ ദുഃഖിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. ശരീരം ഇന്ന് വരെ ഒരാളുടെയും ശരീരം പെർഫെക്റ്റ് അല്ല. കാരണം അതിന് എത്ര കാലം നമ്മൾ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കണോ അത്രയും കാലം നമുക്ക് ദുഃഖവും ദുരിതം തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരുള്ളൂ. കാരണം പെർഫെക്റ്റ് അല്ലാത്തതിനെ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കാൻ പറ്റില്ലല്ലോ. പെർഫെക്റ്റ് ആയതിനെ നമുക്ക് വേണച്ച അതിന് വല്ല കോട്ടം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ വീണ്ടും പഴയതുപോലെ ആക്കാൻ ശ്രമിക്കാം, നേരിയാവും. പക്ഷെ ഇതല്ല ഇതിന്റെ സ്വഭാവം ഇത് കാണിക്കുന്നത്. ഇതെന്നും അനർദ്ധ ജഡ ദുഃഖ സ്വരൂപമാണ് ഈ ശരീരം. അപ്പൊ അതിന്റെ ഭാവത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് നമ്മളെ നശിപ്പിക്കുന്നേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സ് എപ്പോഴും ഈ തമോ ഗുണ രജോ ഗുണ പ്രധാനമായിട്ടുള്ള ഭാവത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം. ഈ തമോ ഗുണ രജോ ഗുണ പ്രധാനമായിട്ടുള്ള സംഗതികളിൽ നിന്നൊക്കെ ആ മോചിച്ചാലേ മനസ്സ് ശുദ്ധമായിട്ട് തീരുള്ളൂ. ഇത് രണ്ടും നമ്മളെ നശിപ്പിക്കുന്നതാണ്, ദുഃഖിപ്പിക്കുന്നതാണ്. അപ്പൊ മനസ്സ് എപ്പോഴും സത്വഗുണ, കാരണം ഈ സത്വഗുണത്തിൽ നിന്നാണ് ഈ മനസ്സുണ്ടായിരിക്കുന്നത്. ബുദ്ധി രജോ ഗുണത്തിൽ നിന്നൊക്കെ പറയും ശാസ്ത്രത്തില്. അപ്പൊ ഈ സത്വഗുണത്തിൽ നിന്നുണ്ടായിട്ടുള്ള മനസ്സിനെ സത്വഗുണപൂർണ്ണമായിട്ട് തന്നെ, പക്ഷേ ഈ സത്വഗുണത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഈ മനസ്സ് എപ്പോഴും ഈ സത്വഗുണത്തിൽ നിൽക്കില്ല. കാരണം ഈ മനസ്സിന് ഇന്ദ്രിയങ്ങളുമായിട്ടും അതുപോലെ തന്നെ ബുദ്ധിയായിട്ടും ഒക്കെ ശരീരമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. അപ്പൊ ഈ ശരീരമായിട്ട് ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട് മനസ്സിലെ ആ സ്വതേയുള്ള സത്വഗുണം അങ്ങനെ ഇല്ലാണ്ടായിട്ട് എന്താ ഉണ്ടാവുന്നത്? അത് രജോ ഗുണത്തെയും തമോ ഗുണത്തെയും ശരിക്ക് ആ ഉൾക്കൊണ്ടുകൊണ്ടാണ് മനസ്സ് എന്നാണ്. അപ്പൊ മനസ്സിനെ ആ രജോ ഗുണത്തിൽ നിന്ന് തമോ ഗുണത്തിൽ നിന്ന് മുക്തമാക്കണം, ആ സത്വഗുണം പൂർണ്ണമാക്കി വെക്കണം. അതുകൊണ്ട് എപ്പോഴും ഈ മനസ്സിൽ സത്വഗുണം വളർത്തുന്ന കാര്യങ്ങളെ നമ്മൾ ചെയ്യാവൂ എന്നാണ് ശാസ്ത്രം പറയുക. അതിന് ഇനി ഏകാദശത്തില് ഈ 13-ാമത്തെ അധ്യായത്തില് ഹംസാവതാരം പറയുമ്പോൾ ആദ്യം പറയണത് ഈ മനസ്സിനെ സത്വഗുണ സമ്പൂർണമാക്കാനുള്ള ഒരു 10 ഘടകങ്ങളെ അവിടെ പറയുന്നുണ്ട്. അതായത് ആ സാത്വികമായിട്ടുള്ള ശാസ്ത്രം അഭ്യസിക്കുക, സാത്വികമായിട്ടുള്ള വേദങ്ങൾ പഠിക്കുക, സാത്വികമായിട്ടുള്ള ഉപാസന ചെയ്യുക, സാത്വികമായിട്ടുള്ള ദേശത്ത് താമസിക്കുക, സാത്വികമായിട്ടുള്ള ജലം മാത്രം കുടിക്കുക. വെള്ളത്തിന് നല്ല പ്രത്യേകതയുണ്ട്. കാരണം ഈ എന്തിനാ അവിടെ ആ വെള്ളത്തിനെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? സാത്വിക ജലം ഉപയോഗിക്കണം എന്നാണ്. ഈ വെള്ളത്തിനൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. വെള്ളം, നെയ്യ് ഇതുള്ള ഈ വസ്തു, അതുകൊണ്ടാണ് ഈ മന്ത്രമൊക്കെ, ഈ പുണ്യാസനം ഒക്കെ വെച്ച എന്താ, ഈ വെള്ളത്തിന് മന്ത്രം ജപിക്കുക. അപ്പൊ അതിൽ ആ ശുദ്ധി വരുത്തുക. കാരണം ഈ മന്ത്ര ജപത്തിന്റെ ഭാവത്തെ പെട്ടെന്ന് ആ സ്വീകരിക്കാനുള്ള കഴിവ് ഈ ജലത്തിനുണ്ട് എന്നാണ്. അതുകൊണ്ട് ഈ അമ്പലങ്ങളിലൊക്കെ കിണർ, മണിക്കിണർ എന്നാ പറയുക അല്ലെ, ക്ഷേത്രത്തിലുള്ള കിണറിന്, അതിലെല്ലാവർക്കും ചേർന്ന് വെള്ളം കൊടുക്കാനൊന്നും പറ്റില്ല. അതില് അവിടുത്തെ നിശ്ചയിക്കപ്പെട്ട പൂജക്കാരും അവിടെ കഴകക്കാർക്കും അല്ലാണ്ട്. കാരണം മനസ്സിന് ശുദ്ധിയില്ലാത്ത ആളുകള് ജലത്തിന്റെ സമീപത്ത് ഇരുന്നിട്ട് അവരുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ അശുദ്ധി ഈ ജലത്തിനെ ബാധിക്കുന്നതാണ് ശാസ്ത്രം പറയുക. അപ്പൊ അതുകൊണ്ടാണ് സാത്വിക ജലം ഉപയോഗിക്കുക, സാത്വികമായിട്ടുള്ള ദേശത്ത് താമസിക്കുക, സാത്വികമായിട്ടുള്ള ആളുകളുടെ കൂടെ നടക്കുക, സാത്വിക മന്ത്രം മാത്രം ജപിക്കുക, സാത്വിക ശാസ്ത്രങ്ങൾ അഭ്യസിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരു 10 ഘടകങ്ങള് നമ്മൾ എപ്പോഴും ആ കൊണ്ട് നടക്കണം എന്നാണ് ശാസ്ത്രം പറയുക. അങ്ങനെയായ മനസ്സ് സത്വഗുണത്തിൽ തന്നെ നിൽക്കും. അതിൽ വീണ്ടും രജോ ഗുണം തമോ ഗുണം വരാതെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം.
അങ്ങനെ വരുമ്പോഴേ മനസ്സ് ശുദ്ധമായി തീരുള്ളൂ, അതുകൊണ്ട് മാത്രമേ നമുക്ക് ക്ഷേമം ഉണ്ടാവുകയും ചെയ്യുള്ളൂ എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പൊ ഇവിടെ ഈ കഥ ശ്രദ്ധയോടുകൂടി കേട്ടാൽ തന്നെ സംസാരത്തിലും സകല ശത്രുക്കളിൽ നിന്നും മോചനം കിട്ടും. സംസാരത്തിലെ ശത്രുക്കളാണ് ഈ രജോഗുണവും തമോഗുണവും എന്നാണ്. അത് നമ്മളിൽ നിന്ന് ഇല്ലാണ്ടാവുമ്പോഴേ ജീവൻ ശുദ്ധനായിട്ട് തീരുള്ളൂ. അപ്പോ സത്വഗുണ സമ്പൂർണമായിട്ടുള്ള മനസ്സുള്ള ആൾക്ക് പിന്നെ ശത്രുവില്ല മിത്രവുമില്ല, എല്ലാം ഒന്നാന്നുള്ള ഭാവത്തിലേക്ക് എത്തും. പിന്നെ അവിടെ ഭേദഭാവനയ്ക്ക് സ്ഥാനമില്ല എന്നാണ്. അപ്പൊ ആ നിലയില് അപ്പൊ ഈശ്വര ഭജനം ചെയ്യുന്നതും ഭേദഭാവനയോടുകൂടിയായിരുന്നത് തമോ ഗുണ പ്രധാനമായിട്ടുള്ള കാര്യങ്ങള് രജോ ഗുണ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ ദുഃഖിപ്പിക്കും. അങ്ങനെയുള്ള ആരാധനകളുടെ പിന്നാലെ ഒന്നും പോകരുത്. എപ്പോഴും അതൊക്കെ ആദ്യം കുറച്ച് നല്ല അനുഭവത്തെ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടിയെന്നൊക്കെ വരും. നല്ല അനുഭവം അല്ലെ, ചില ആളുകൾ പറയാറുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇവിടുത്തെ തേവർക്ക് നല്ല ശക്തിയാണ്, അവിടുത്തെ തേവർക്ക് അത്ര തേവർക്ക് ശക്തിയൊക്കെ ഒരുപോലെ തന്നെയാണ്. ഒരു തേവർക്ക് കൂടുതൽ ശക്തിയും മറ്റേ തേവർക്ക് കുറഞ്ഞ ശക്തിയും അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മുടെ മനസ്സിന്റെ ഭാവന കൊണ്ട് തോന്നുന്നതാണ്. അല്ലാണ്ട് അവിടെ ഈശ്വരൻ പൂർണ്ണനായിട്ട് തന്നെ എല്ലായിടത്തും ഇരിക്കുന്നത്, അപൂർണനല്ല. ഈ പോണ ആൾക്കാണ് അപൂർണത. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഭേദഭാവനയോട് കൂടിയിട്ട് അല്ലെങ്കിൽ തമോ ഗുണ രജോ ഗുണ പ്രധാനമായിട്ടുള്ള ആരാധനയുടെ പിന്നാലെ പോയത് പോയി കഴിഞ്ഞാൽ അത് ഈ റബ്ബർ പന്ത് പോലെയാണെന്ന പറയുക. അങ്ങട് അടിക്കുന്ന ഊക്കോട് കൂടിയത് ഇങ്ങോട്ട് തിരിച്ചു വരുന്ന നമുക്ക് ആദ്യം അങ്ങട് അടിക്കുന്ന അടി വളരെ ഗംഭീരായിരുന്നു തോന്നും, പക്ഷെ അതിന്റെ ഇരട്ടി ഊക്കിലായിരിക്കും തിരിച്ച് ഇങ്ങോട്ട് വന്ന് നമ്മളെ നശിപ്പിക്കുക. അപ്പൊ അതിന്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ ഈ അതപ്പതനം ഉണ്ട്. അത് അങ്ങനെയുള്ള ആരാധനയുടെ പിന്നാലെ പോയാലൊന്നും ആരും നേരിയായിട്ടില്ല ഇതുവരെ. അതൊക്കെ നമ്മളെ എന്തിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു എന്നാണെങ്കിൽ അങ്ങനെയെങ്കിലും നമ്മൾ ഈശ്വരനിലേക്ക് തിരിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ആ ഈശ്വരനിലേക്ക് ആ സമയത്ത് തിരിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ രജോ ഗുണവും തമോ ഗുണവും ഒക്കെയാണ്. അവിടെ എത്തി ഈശ്വരനിൽ എത്തിക്കഴിഞ്ഞാലോ പതുക്കെ പതുക്കെ ആ ഗുണങ്ങൾ വിട്ട് സത്വഗുണത്തിലേക്ക് എത്തണം, അതാണ് അതിൻ്റെയൊക്കെ താല്പര്യം. അങ്ങനെ സത്വഗുണ പൂർണ്ണമായിട്ട് മനസ്സ് തീർന്ന് പിന്നെ നിർഗുണമായിട്ടുള്ള ഭാവത്തെ പ്രാപിച്ച് മുക്തനാവുക, അതിനു വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഇങ്ങനെയുള്ള സമ്പ്രദായം എപ്പോഴും കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് പറയുകയല്ല. ഇത് നമ്മളെ നശിപ്പിക്കും എന്ന് ബോധിക്കുക. അങ്ങനെ ബോധിച്ചിട്ട് അതിൽ നിന്ന് നമ്മളെ പിന്തിരിയണം എന്നാണ്. വിഷയങ്ങളൊക്കെ നന്ന്, പക്ഷെ വിഷയങ്ങൾ നമ്മളെ പൂർണ്ണമായിട്ട് ആനന്ദിപ്പിക്കില്ല. അത് നമ്മളെ ദുഃഖിപ്പിക്കും എന്ന് ബോധിച്ചിട്ടോ അതിനെ നമ്മൾ ഉപേക്ഷിക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാവണം. അപ്പൊ അത് ഈ തരത്തിലുള്ള കഥയിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ് ഈ ചരിത്രത്തിലൂടെ എന്നാണ്. അപ്പൊ ഏതായാലും ഇങ്ങനെയാണ് അത് ആ ഒരു കഥ പറഞ്ഞ് ആ മനസ്സിന്റെ ആ രജോ ഗുണ തമോ ഗുണ ഭാവത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഭാവത്തെ പറയുന്ന ഭൃഗാസുരന്റെ ചരിത്രത്തിലൂടെ. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഭൃഗുമഹർഷിയുടെ പരീക്ഷയാണ് ആ അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കുക. ഏതായാലും അത് നമുക്ക് അടുത്ത ദിവസം ആവാം. ഏതായാലും നാളെ ഇപ്പോ 89-ാമത്തെ അധ്യായവും 90-ഉം കൂടെ കഴിയുന്ന തോന്നുന്നില്ല. കഴിയുകയാണ് വെച്ചാൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് മറ്റേ നാൾ കൂടെ അതായത് ആ വ്യാഴാഴ്ച വരെ വേണ്ടി വരികയായിരിക്കും. അപ്പൊ 90-ാമത്തെ അധ്യായം മറ്റേനാള് അനുസ്മരിച്ച് നമുക്ക് ആ 90-ാം അധ്യായം എന്നുള്ള ആ ഭാവദശമസ്കന്ധത്തെ പൂർണ്ണമാക്കിയിട്ട് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കാൻ പറ്റുന്നാണ് വിചാരിക്കുന്നത്. ഇപ്പൊ നാളെ തന്നെ കഴിയോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഏതായാലും അപ്പൊ പിന്നെ അടുത്ത മറ്റേനാള് ദിവസം ആ വ്യാഴാഴ്ചയാണ് നമുക്ക് ഈ 90 അധ്യായങ്ങൾ പൂർത്തീകരിച്ച് ദശമസ്കന്ധത്തെ സമ്പൂർണ്ണമാക്കിയിട്ട് നമ്മൾ അനുസ്മരിക്കുന്നത്. അപ്പൊ നാളത്തോടുകൂടി തീരില്ല, അത് മറ്റേനാൾക്കൂടെ ഒന്ന് നീണ്ടുപോകും. ഏതായാലും എല്ലാവരും അതിൽ ആ ഇനിയുള്ള 2 ദിവസങ്ങളിലും ആ നടക്കുന്ന ക്ലാസ്സുകളിലൊക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് പങ്കെടുക്കുക. പിന്നെ ഈ ക്ലാസ് ശ്രവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ ആ സംശയം ആ ഗ്രൂപ്പിലൂടെ വോയിസ് മെസ്സേജ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് അതിന്റെ സംശയം നിവൃത്തി വരുത്താൻ നമ്മുടെ കഴിവനുസരിച്ച് ശ്രമിക്കാം. കാരണം നിങ്ങളോടൊക്കെ സംശയമോ എന്ന് ചോദിക്കുന്നത് എനിക്കെല്ലാം അറിഞ്ഞിട്ടല്ല, എനിക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ സംശയത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള ഒരു ഭാവം കൊണ്ടാണ്, അതും കൂടെ മനസ്സിലാക്കണം എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്. അല്ലാണ്ട് എല്ലാ സംശയത്തിനും നിവാരണം ചെയ്യാനുള്ള കഴിവൊന്നും നമുക്കൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ സംശയം കേൾക്കുമ്പോൾ നമുക്കും അത് കൂടുതൽ പഠിക്കാനും അതിനെക്കുറിച്ച് ആ നിലയിൽ ചിന്തിച്ച് അതിനെ മനസ്സിലാക്കാനും കഴിയുമല്ലോ. അപ്പൊ കുറച്ചും കൂടെ നമുക്ക് ഭാഗവതത്തിനോട് അടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ സംശയമൊക്കെ ചോദിക്കുന്നത്. ഞാൻ പൊതുവെ എന്റെ സപ്താഹങ്ങൾക്കൊക്കെ
സപ്താഹ നിർത്തി വൈകുന്നേരം അരമണിക്കൂർ എല്ലാ ദിവസവും ഈ സംശയ നിവാരണം എന്ന് പറഞ്ഞ് ആ ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുക്കാറുണ്ട്. അത് ആ ഒന്നാമത് ശ്രോതാക്കൾ എത്രത്തോളം ശ്രദ്ധിച്ചു അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ മനസ്സിലാക്കാത്ത ഒരുപാട് കാര്യങ്ങള് ശ്രോതാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് അതിലൂടെ വരുന്ന സംശയങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കും അത് നന്നായിട്ട് പഠിക്കാൻ പറ്റും, അതിനെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ അതിനു വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവര് അത് മെസ്സേജ് ആയിട്ട് ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് പരസ്പരം ചർച്ച ചെയ്ത് അതിൻ്റെ സംശയം നിവർത്തി വരുത്താൻ ശ്രമിക്കാം. ഏതായാലും ഇന്ന് നമുക്ക് ആ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഈ സത്സംഗം സമർപ്പിച്ച് ഇന്നിവിടെ നിർത്താം. ഇന്ന് ഈ യജ്ഞസമർപ്പണം നടത്തി ഭഗവാന്റെ അനുഗ്രഹം നേടിയ ധന്യധന്യയായിട്ടുള്ള ഒരു കുഞ്ഞാണ് മിള കൃഷ്ണ. പൂയൻ നക്ഷത്രത്തിൽ ജനിച്ച കുട്ടിയാണ്. 2 വയസ്സേ ഉള്ളൂ അവർക്ക്. അവരുടെ അച്ഛനും അമ്മയും ആണ് ഈ സമർപ്പണം ചെയ്തിരിക്കുന്നത്. അഞ്ജു സുനിൽ അവരാണ്. അതായത് ആ കുട്ടി സുഹൃതം ചെയ്ത ജീവൻ തന്നെയാണ്. കാരണം ഇപ്പോ ഈ പ്രായത്തില് ഈ അതായത് അവരുടെ അച്ഛനമ്മമാർക്ക് ആ കുട്ടിയുടെ പേരിൽ ഇങ്ങനെ സമർപ്പണം നടത്തണം എന്ന തോന്നൽ ഉണ്ടായത് ആ പൂർവ്വജന്മ സുഹൃത ആ ജീവന്റെ. അത് പൂർവ്വജന്മ സുഹൃത ഇല്ലാത്ത ജീവന്മാർക്കൊന്നും അങ്ങനെ ഉള്ള ഒരു ഭാവത്തിലേക്കൊന്നും എത്താൻ പറ്റില്ല. കാരണം അവരുടെ അച്ഛനമ്മമാർക്ക് അതിൽ വിശ്വാസം ഉണ്ടായത് കൊണ്ട് അപ്പൊ ആ കുട്ടിയെയും ആ പാതയിലൂടെ നയിക്കണം എന്നുള്ള തോന്നൽ അവരുടെ ഉള്ളിൽ വന്നു. അപ്പൊ അവര് ഇന്നത്തെ ഈ യജ്ഞസമർപ്പണത്തിന് ആ കുട്ടി ഒരു കാരണമായിട്ട് നിമിത്തമായിട്ട് ഭവിച്ചു. അപ്പൊ ആ ഒരു നിമിത്ത കാരണം കൊണ്ടാണ് നമുക്കിപ്പോ ആ മൃഗാസുരന്റെ ചരിത്രം കേൾക്കാനും വിഷ്ണു ഭഗവാന്റെ മാഹാത്മ്യത്തെ ശരിയായിട്ട് മനസ്സിലാക്കാനും മനസ്സിനെ സത്വഗുണപൂർണമായിട്ട് വെക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെ കഴിഞ്ഞത്. അപ്പൊ അത് പൂർണ്ണമായിട്ട് മനഃശുദ്ധിയുള്ള കൂട്ടരാണ് ഈ അഞ്ജു സുനിൽ തുടങ്ങിയിട്ടുള്ളവര്. അതുകൊണ്ടാണ് അവരുടെ കുഞ്ഞിന്റെ ആ പേരില് ഇന്ന് ഈ സമർപ്പണം നടത്തണം എന്ന് തോന്നിയത്. അപ്പൊ അവർക്കും ആ കുഞ്ഞിനും സർവവിധ മംഗളങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ നൽകട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. മാത്രമല്ല ഇങ്ങനെയുള്ള ആ കർമ്മങ്ങളിലൂടെ അവർക്ക് മനഃശുദ്ധി വന്ന് ആ വീണ്ടും കൊണ്ട് ആ ജീവിതത്തിന്റെ ഉയർന്നതായിട്ട് തലങ്ങളിലേക്ക് ഗുരുവായൂരപ്പൻ അവരെ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ഈ സത്സംഗത്തിൽ പങ്കെടുത്ത് ഈ സത്സംഗം ശ്രവിക്കുന്ന എല്ലാ ആ ഭക്തന്മാരും മനസ്സിൽ ഭഗവാനെ കണ്ടുകൊണ്ട് ആ കുഞ്ഞിന് സർവവിധ മംഗളങ്ങളും ഉണ്ടാവട്ടെ, ആ കുടുംബത്തിന് സകല ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മേലിലും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാനായിട്ട് ഉള്ള കഴിവും സന്മനസ്സും ശ്രീ ഗുരുവായൂരപ്പൻ അവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സത്സംഗത്തെ ഭഗവത് പാദാരവിന്ദങ്ങൾ സമർപ്പിക്കുകയാണ്. കായേന വാചാ മനസ്സേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.